ഹരേ കൃഷ്ണ പ്രഭു. ഒമ്പത് മണിയുടെ ലിങ്ക് ഏതാണ്? ലിങ്ക് ഏതാ പറഞ്ഞൊന്ന്. അപ്പൊ അതിന്റെ ഞാൻ പറഞ്ഞുതരാം. ഒരു മിനിറ്റ്, ഗ്രൂപ്പ് മെസ്സേജിൽ ഇടുന്നത് കേട്ടാ. ഞാൻ ക്ലാസ്സിലാണ്. കേട്ടു കേട്ടു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് ക്ലാസ് തുടങ്ങാം. ഒരു 3-4 മിനിറ്റ് ലേറ്റ് ആയി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം. ഹരേ കൃഷ്ണ. ഇസ്കോണിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തവരാണോ നിങ്ങളൊക്കെ? ഉണ്ടോ അതില്? അറിയാവുന്നവരുണ്ട്? ഉണ്ട്, കുറച്ചു പേരുണ്ട്. ആദ്യമായിട്ട് ഭഗവത്ഗീത പഠിക്കുന്നവരുണ്ടോ? ഉണ്ട്. ഹരേ കൃഷ്ണ. പ്രണാമം. ഒരു ഡൗട്ട്, രാവിലെ 6 മണിക്കുള്ള ലിങ്കില് കയറാൻ പറ്റുമോ? പറ്റും. ശ്രമിച്ചു നോക്കി. കേറിക്കോളൂ. ഓക്കെ, കാരണം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇപ്പൊ എത്തിയുള്ളൂ, പറയാൻ പറ്റില്ല നമുക്ക്. അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ പറയണത്, നമ്മൾ ഹരേ കൃഷ്ണ ചൊല്ലിയപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ ഇങ്ങനെ കൈ പൊക്കിയിട്ട് ഹരേ കൃഷ്ണ പറയണല്ലേ, മന്ത്രം ചൊല്ലണേ. വിചാരിച്ചെന്താണ് ഈ മാതാജി ഇങ്ങനെ ചെയ്യണെന്ന് ചിന്തിച്ചോ ആരെങ്കിലും? ചിന്തിച്ചിരുന്നു. എന്തുകൊണ്ടാന്ന് അറിയണ്ടോ എല്ലാവർക്കും? എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? പോലീസുകാരുണ്ടോ ഇതിലാരെങ്കിലും? പോലീസ് ഉണ്ടോ? നമ്മള് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ കള്ളനൊക്കെ പിടിക്കാനായിട്ട് നമ്മളെ സറണ്ടർ ചെയ്യാനായിട്ട് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഹാൻഡ്സപ്പ് ചെയ്യാൻ പറയും അല്ലേ? അതായത് നമ്മൾ സറണ്ടർ ചെയ്യണം പോലീസുകാരുടെ മുന്നിൽ അല്ലെ നമ്മള്. അതേപോലെ തന്നെ നമ്മൾ ഭഗവാന്റെ മുന്നില് ശരണാഗതി പ്രാപിക്കാം. ഭഗവാന്റെ മുന്നിൽ ഫുള്ള് ശരണാഗതി പ്രാപിക്കാം നമ്മള്. ഭഗവാൻ അല്ലാതെ വേറെ നമുക്കൊരു ആശ്രയേ ഇല്ല അല്ലെ? അതുകൊണ്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ ഭഗവാന്റെ നാമം വിളിച്ചുകൊണ്ടാണ് നമ്മൾ കൈവെക്കുന്നത്. അതായത് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഭഗവാൻ ഇല്ലാതെ നമുക്ക് വേറൊരു ശരണേ ഇല്ല, നമുക്ക് വേറൊരു ആശ്രയം ഇല്ല എന്ന് നമ്മള് പറയാ ചെയ്യുന്നത്. അതിനാണ് നമ്മൾ ഇങ്ങനെ കൈ പൊക്കിയിട്ട് വിളിക്കുന്നത്. ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം നടത്തിയ സമയത്ത് ആദ്യം ദ്രൗപദി ഒരു കൈ ഇങ്ങനെ വെച്ചിട്ടാണ് കൃഷ്ണനെ വിളിച്ചോണ്ടിരുന്നത്. കൃഷ്ണൻ വന്നില്ല. ഭഗവാൻ ലാസ്റ്റ് 2 കൈയും പൊക്കിയിട്ട് ആരും ഇല്ലാന്ന് മനസ്സിലായപ്പോ 2 കൈയും പൊക്കി വിളിച്ചപ്പോഴാണ് ഭഗവാൻ വരുന്നത്. അപ്പൊ അതായത് നമ്മള് അത്രയും നമുക്ക് ഉറപ്പുണ്ടാവണം, നമുക്ക് ഭഗവാൻ അല്ലാതെ വേറെ ആരും ഇല്ല, ഭഗവാനിലാണ് നമുക്ക് ഫുള്ള് വിശ്വാസം, നമുക്ക് ഭഗവാനിൽ ഉണ്ടാവണം. ബാക്കിയൊക്കെ നമുക്കറിയാം എത്ര വരെ ഉള്ളു, കുറച്ചേ ഉള്ളു അല്ലെ, ബാക്കിയൊക്കെ പോയിക്കൊണ്ടിരിക്കും എല്ലാവരും, പക്ഷെ ഭഗവാൻ മാത്രമാണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പൊ അത് നമ്മളെ മനസ്സിലുണ്ടാവും. അപ്പൊ അതാണ് കേട്ടോ നമ്മൾ നാമം ചൊല്ലുമ്പോ, ഭഗവാന്റെ നാമം ജപിക്കുമ്പോ നമ്മളിങ്ങനെ കൈപൊക്കി പറയുന്നതിന്റെ മെയിൻ റീസൺ ഭഗവാൻ അല്ലാതെ നമുക്ക് വേറൊരു ആശ്രയം ഇല്ല എന്ന് നമ്മള് ചെയ്യാണ് കേട്ടോ. അതാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കാരണം ഫസ്റ്റത്തെ ദിവസം കുറച്ചൊരു സമയം നമുക്ക് ഉണ്ട് കൂടുതല്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ ഒരു 10 മിനിറ്റ് ലേറ്റ് ആകാം, എല്ലാവരും ക്ഷമിക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഒന്നാമത്തെ അധ്യായം ഇന്നലെ നമ്മള് ഭഗവത്ഗീത നമ്മൾ ഓറിയന്റേഷൻ ക്ലാസ്സിൽ ഉണ്ടായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു ഒന്നാമത്തെ അധ്യായം മുഴുവനും നമ്മൾ എങ്ങനെയാണ്, നമ്മള് ലൈവ് ഇട്ടിട്ടുണ്ട് ഓൾറെഡി ട്ടാ, പിന്നെ നമ്മൾ റെക്കോർഡിന്റെ ആവശ്യം ഉണ്ടാവില്ല. ലൈവ് വന്നിട്ടുണ്ടല്ലോ?
ഉണ്ട്. ഓക്കെ. അപ്പൊ നമ്മള് ഒന്നാമത്തെ അധ്യായത്തില് നമ്മൾ പറഞ്ഞ എല്ലാ ശ്ലോകങ്ങളും കവർ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ എങ്കിലും നമ്മള് ആ അധ്യായത്തിന്റെ ഒരു സമ്മറി നിങ്ങൾക്ക് കിട്ടാവുന്ന രീതിയിലാണ് ക്ലാസ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരാണ് ഈ ക്ലാസ് പ്രൊവൈഡ് ചെയ്യണം നമ്മൾ പറഞ്ഞത്. അപ്പൊ അതില് നമ്മളെ 18 ദിവസം കൊണ്ട് ഭഗവത്ഗീത നമുക്ക് മനസ്സിലാക്കി തരാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മള് ഭഗവത്ഗീതയെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാനായിട്ട് നമ്മൾ തെരഞ്ഞെടുത്ത് നമ്മൾ പറഞ്ഞു. ഭഗവത്ഗീത യഥാരൂപം ഇസ്കോൺ സ്ഥാപകാചാര്യനായിട്ടുള്ള ശ്രീമദ് ആരാണ്? ദിവ്യ പൂജ്യ ശ്രീമദ് എ സി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദറാണ് ഈ ഭഗവത്ഗീത യഥാരൂപത്തിന് വ്യാഖ്യാനം നൽകിയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് 2 വാക്ക് പറഞ്ഞിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഭഗവത്ഗീത യഥാരൂപത്തിന്റെ വ്യാഖ്യാതാവാണ് ആര്? എ സി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. അദ്ദേഹത്തിന്റെ ഫോട്ടോ ആണ് നമ്മൾ കാണുന്നത്. അപ്പൊ അദ്ദേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൈഷ്ണവ കുടുംബത്തിൽ തന്നെയായിരുന്നു അദ്ദേഹം ജന്മം എടുത്തത്. ജനിച്ചത് വൈഷ്ണവ കുടുംബത്തിലായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും ഭക്തന്മാരായിരുന്നു, വൈഷ്ണവരായിരുന്നു, ഭക്തന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ ഭക്തിയുടെ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം ഉണ്ടാവും. അച്ഛനും അമ്മയും ഭക്തന്മാരായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ വീട്ടിലുള്ള മക്കൾക്കും അത് വരുമല്ലോ. അങ്ങനെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ചെറിയ പ്രായം. അപ്പൊ അദ്ദേഹം വളർന്ന് വലുതായി. അദ്ദേഹത്തിന്റെ ഗുരുവിനെ കണ്ടുമുട്ടി. എ സി ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി ആയിരുന്നു അദ്ദേഹത്തിന്റെ ഗുരു. ആ ഗുരുവിനെ കണ്ടുമുട്ടി. ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഭഗവത്ഗീത അതുപോലെ തന്നെ ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങള് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യാനായിട്ട് തുടങ്ങിയത് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം. അദ്ദേഹമാണ് ഈ വൈദിക ഗ്രന്ഥങ്ങള് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പ്രചരിപ്പിക്കാനായിട്ട്, ആ വിജ്ഞാനം മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കാൻ നിർദ്ദേശം നൽകിയതും ഗുരുവായിരുന്നു. പിന്നെ അതിനുശേഷം എന്ത് ചെയ്തു? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോയി. അവിടെ എല്ലാവരിലെയും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് അദ്ദേഹം കുറെ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് അതൊക്കെ ചെയ്തത്. കാരണം ഹിപ്പികളെയാണ് അദ്ദേഹം എന്ത് ചെയ്യാൻ നോക്കുന്നുണ്ടായിരുന്നത്? ഇതിലൊക്കെ ഈ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചത്. അപ്പൊ കുറെ സമയങ്ങളൊക്കെ എടുത്തു. പക്ഷെ എന്നാലും അദ്ദേഹം അതിൽ വിജയിച്ചു. 1966 ജൂലൈ മാസത്തില് ഇസ്കോൺ എന്നൊരു സംഘടന സ്ഥാപിക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു. ജലദൂത കപ്പലിലാണ് അദ്ദേഹം, ഒരു ചരക്ക് കപ്പലിലാണ് അദ്ദേഹം അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോയത്. അത് കൊച്ചി മട്ടാഞ്ചേരി ത്രൂ ആണ് അദ്ദേഹം പോകുന്നത്. അവിടെ ഒരു ശിലാഫലകം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ അദ്ദേഹം ബുക്കുകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ഒരു പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു BBT സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുറെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹം ലാസ്റ്റ് 1977 നവംബറിൽ അദ്ദേഹത്തിന്റെ ഹെലീല അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ശ്രീല പ്രഭുപാദരുടെ അധ്യായം അവിടെ കഴിഞ്ഞു. പക്ഷെ അദ്ദേഹം കാരണം കൊണ്ടാണ് നമുക്ക് ഈ ഭഗവത്ഗീത ഇതേപോലെ മനസ്സിലാക്കാനായിട്ട് ഒരു ഇസ്കോൺ എന്നൊരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നമുക്കിത് പഠിക്കാനായിട്ടൊരു അവസരം നമുക്ക് കിട്ടിയത്. ഇത് നമ്മൾ ഇന്നലെ പറഞ്ഞു. ഭഗവത്ഗീത നമ്മൾ പഠിക്കുന്ന അമ്പലത്തിൽ നമ്മൾ പറഞ്ഞു ഇസ്കോൺ ബാംഗ്ലൂർ ആണെന്ന് പറഞ്ഞല്ലോ. അവിടുത്തെ ടെമ്പിൾ പ്രസിഡന്റ് ആണ് ഏറ്റവും താഴെ കാണുന്നത് നാമനിഷ്ഠദാസ് പ്രഭുജി. സന്യാസിമാരാണ് എല്ലാവരും. അദ്ദേഹത്തിന്റെ ഗുരുവാണ് ജയപതാക സ്വാമി മഹാരാജ്. അദ്ദേഹത്തിന്റെ ഗുരുവാണ് നമ്മളിപ്പോ ഈ പറഞ്ഞ എ സി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. ഇനി എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പഠിക്കാനായിട്ട് തെരഞ്ഞെടുക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവത്ഗീത യഥാരൂപം എന്ന് പറഞ്ഞാല് ഭഗവാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ഭഗവാൻ പറഞ്ഞ വാക്കുകള് അതേപടി നമ്മളിലേക്ക് ഒരു തരത്തിലും കലർപ്പില്ലാതെ, ഒരു തരത്തിലും വെള്ളം ചേർക്കലൊന്നും ഇല്ലാതെ, അവരുടേതായ വ്യാഖ്യാനങ്ങളൊന്നും എഴുതി ചേർക്കാതെ ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് അതേപടി നമ്മളിലേക്ക് തരാണ് എന്ത് ചെയ്യുന്നത്? ഭഗവത്ഗീത യഥാരൂപത്തിലൂടെ പ്രഭുപാദർ ചെയ്തത്. അതായത് ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ ഭഗവാൻ ആർക്ക് നൽകി? ബ്രഹ്മാവിന് നൽകി. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് നൽകി. ആ ഒരു ജ്ഞാനം നമുക്ക് ആ പരമ്പരയിലൂടെ നമുക്ക് പകർന്ന് നൽകുകയാണ് ചെയ്യുന്നത്. ആ പരമ്പരയെ കുറിച്ച് നമ്മൾ പിന്നീട് പഠിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ 4 തരത്തിലുള്ള പരമ്പരകളാണ് നമ്മൾ പൊതുവെ പറയുന്നത്. വൈഷ്ണവ പരമ്പരകള്, ഒന്ന് ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, ബ്രഹ്മമത സമ്പ്രദായം, പിന്നെ കുമാര സമ്പ്രദായം. അപ്പൊ 4 തരത്തിലുള്ള സമ്പ്രദായങ്ങള്. ഒന്ന് ശ്രീ സമ്പ്രദായം, ബ്രഹ്മ സമ്പ്രദായം, കുമാര സമ്പ്രദായം, പിന്നെ രുദ്ര സമ്പ്രദായം. ശ്രീ സമ്പ്രദായം എന്ന് പറഞ്ഞ ലക്ഷ്മി ദേവിയിൽ നിന്ന് തുടങ്ങി പോകുന്ന സമ്പ്രദായമാണ് ശ്രീ സമ്പ്രദായം. ബ്രഹ്മ സമ്പ്രദായം ബ്രഹ്മാവിൽ നിന്ന് ആരംഭിക്കുന്നത്. രുദ്ര സമ്പ്രദായം
ശിവനിൽ നിന്ന് ആരംഭിക്കുന്നത്. കുമാര സമ്പ്രദായം 4 കുമാരന്മാരിൽ നിന്ന് ആരംഭിക്കുന്നത്. ഈ 4 സമ്പ്രദായത്തിന്റെയും അൾട്ടിമേറ്റ് ഉദ്ദേശം ആരാണ്? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് ഈ 4 പരമ്പരകളുടെയും ഉദ്ദേശം. ഇതില് ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മ സമ്പ്രദായം, ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്നാണ് പേര് പറയുന്നത്. കാരണം ബ്രഹ്മാവിൽ നിന്ന്, മധ്വാചാര്യരിൽ നിന്ന് ഗൗഡീയ പരമ്പരയിലുള്ള ആരാണ്? ചൈതന്യ മഹാപ്രഭുവിലൂടെ വന്നിരിക്കുന്ന പരമ്പരയായതുകൊണ്ട് നമ്മൾ അതിനെ ബ്രഹ്മ മധ്വ ഗൗഡീയ പരമ്പര എന്ന് പറയും. അപ്പൊ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മ സമ്പ്രദായമാണ്. 4 സമ്പ്രദായത്തില് ഈ 4 പേരുടെ ലക്ഷ്യം എന്താണ്? ഭഗവാൻ എന്തെയാണ്? വൈഷ്ണവ പരമ്പരകൾ 4 എണ്ണത്തിലും 4ന്റെ ഉദ്ദേശം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാനെ ആരാധിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മസമ്പ്രദായമാണെന്ന് മാത്രം. അപ്പൊ ഭഗവത്ഗീത പഠിക്കാൻ വേണ്ട യോഗ്യതകളെ കുറിച്ചാണ് ഇനി നമ്മൾ പറയുന്നത്. ഭഗവത്ഗീത പഠിക്കാനായിട്ടുള്ള യോഗ്യതകള്: അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. അപ്പൊ ഭഗവത്ഗീത പഠിക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്കുള്ള യോഗ്യതകൾ എന്താവശ്യം? ഭക്തനായിരിക്കണം ആ വ്യക്തി, ശിഷ്യനായിരിക്കണം, ഉറ്റമിത്രമായിരിക്കണം. അപ്പൊ അർജുനൻ എങ്ങനെയാണ്? അർജുനൻ ഭഗവാന്റെ ഭക്തനാണ്, ശിഷ്യനാണ്, ഉറ്റമിത്രമാണ്. അപ്പൊ നമ്മളും എങ്ങനെയായിരിക്കണം? അർജുനനെ പോലെ ആയിരിക്കണം, ഭഗവാന്റെ ഭക്തനായിരിക്കണം. ഭക്തന്റെ പ്രത്യേകത എന്താണ്? ഒരു ഭക്തൻ ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവില്ല. ഭക്തന് ഭഗവാനെ വിശ്വസിക്കണം, ശിഷ്യനായിരിക്കണം. ശിഷ്യൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഗുരു പറയുന്നതെല്ലാം അതേപടി അനുസരിക്കുന്നവരും വിശ്വസിക്കുന്നവരും ആരാണ്? ശിഷ്യന്മാര്. അങ്ങനെയായിരിക്കണം, ഉറ്റമിത്രമായിരിക്കണം. നമ്മള് എല്ലാ കാര്യങ്ങളും നമ്മളെ മിത്രമായിട്ട് ഷെയർ ചെയ്യും. അതേപോലെ ആയിരിക്കണം ഭഗവാനോട്. അപ്പൊ അങ്ങനെയുള്ള ഗുണങ്ങൾ ഉണ്ടായിരിക്കണം നമുക്ക് എന്തിന്? ഭഗവത്ഗീത നന്നായിട്ട് ഗ്രഹിക്കാൻ വേണ്ടിയിട്ട്. ഭഗവത്ഗീത ഉപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. അപ്പൊ ഭഗവത്ഗീതയുടെ അന്തസത്ത ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഒരു മരുന്ന് സേവിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന്റെ ലേബലിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ നാം പാലിച്ചിരിക്കണം. നാം ഒരിക്കലും നമ്മുടെ തന്നെ നിർദ്ദേശം അനുസരിച്ചോ നമ്മുടെ ആശയം അനുസരിച്ചോ സ്നേഹിതന്റെ നിർദ്ദേശം അനുസരിച്ചോ മരുന്ന് കഴിക്കരുത്. ലേബലിൽ കാണുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചോ വിശ്വകരന്റെ ഉപദേശങ്ങൾക്കനുസരിച്ചോ സേവിക്കേണ്ടതാണ്. അതുപോലെ ഭഗവത്ഗീതയും ഗീത ഉപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവാൻ കൃഷ്ണനാണ് ഗീത ഉപദേശകൻ. ഭഗവത്ഗീതയുടെ ഓരോ താളിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് പറയുന്നു. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശം, ഭഗവാൻ എങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത് അതേപോലെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവത്ഗീത സ്വീകരിക്കേണ്ടത്. അതായത് നമ്മൾ അതിനൊരു ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്, നമ്മളൊരു അസുഖം വന്ന് ഡോക്ടറെ കാണാൻ പോയി കഴിഞ്ഞാൽ ആ ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരമാണ് നമ്മൾ മരുന്ന് കഴിക്കേണ്ടത്. അല്ലാതെ നമ്മളുടെ ഇഷ്ടത്തിനോ നമ്മളുടെ സുഹൃത്തുക്കൾ പറയുന്ന പോലെയല്ല നമ്മൾ മരുന്ന് കഴിക്കേണ്ടത്. അപ്പൊ അങ്ങനെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവത്ഗീത സ്വീകരിക്കേണ്ടത്. അപ്പൊ ഭഗവാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ഭഗവത്ഗീത നിർദ്ദേശിച്ചതാരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് ആ ഭഗവാന്റെ ഉപദേശപ്രകാരമായിരിക്കണം നമ്മൾ എന്ത് സ്വീകരിക്കേണ്ടത്? ഭഗവത്ഗീത മനസ്സിലാക്കേണ്ടത്. ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവലാണ്. അപ്പൊ ഭഗവത്ഗീത എന്താണ്? നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ ഒരു ലൈഫ് മാനുവലാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം നമ്മളൊരു മനുഷ്യനായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, നമ്മൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, നമ്മുടെ ഓരോ കർമ്മവും നമ്മൾ എങ്ങനെ ചെയ്യണം, നമുക്ക് ഉത്തരവാദിത്തങ്ങൾ, നമ്മൾ പറഞ്ഞ 4 വർണ്ണാശ്രമങ്ങൾ പറയുന്നുണ്ട്. അതിലിപ്പോ ഗൃഹസ്ഥാശ്രമികൾ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ എന്തിൽ പറയുന്നുണ്ട്? ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മളെ ജീവിതത്തിന്റെ, നമ്മളെ ലൈഫിന്റെ മാനുവലാണ് എന്ത്? ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ ആ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ നമുക്ക് പ്രാക്ടിക്കലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മളെ ജീവിതം എന്താണ്? വിജയിച്ചു എന്ന് പറയാം. നമ്മളെ ജീവിതം വിജയിക്കുക എന്ന് വെച്ചാൽ നമുക്ക് ആ പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മളിത് പറയാന്നാണ്, ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ലൈഫിന്റെ ഒരു മാനുവലാണ്. നമ്മളൊരു എന്താണ് പറയുക, ഒരു മാർക്കറ്റിൽ നിന്ന് ഒരു എന്തെങ്കിലും ഒരു ഉപകരണം, ഇലക്ട്രോണിക്സ് ഉപകരണം മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു യൂസർ മാനുവൽ കിട്ടും. നമ്മൾ അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്? അത് പ്രവർത്തിപ്പിക്കാനായിട്ട് ശ്രമിക്കണം അല്ലെ? അത് നോക്കി അതിനനുസരിച്ചാണ് നമ്മൾ അത് ഉപയോഗിക്കുക. അതേപോലെ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവത്ഗീത വെച്ചിട്ടായിരിക്കണം നമ്മളെ ജീവിതം നമ്മൾ ചിട്ടപ്പെടുത്തി കൊണ്ടുപോകേണ്ടത്. അപ്പൊ അതാണ് ഇവിടെ ജീവിതത്തിന്റെ, മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഭഗവത്ഗീതയിലെ 18 അധ്യായങ്ങളാണുള്ളത്, 700 ശ്ലോകങ്ങളാണുള്ളത്. അപ്പൊ ഭഗവത്ഗീതയിലെ ആദ്യത്തെ 6 അധ്യായത്തിന് കർമ്മയോഗം എന്ന് പറയും.
7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗമെന്നും അവസാനത്തെ 6 അധ്യായം ജ്ഞാനയോഗം എന്നാണ് പറയുന്നത്. അപ്പൊ 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം, 7 മുതൽ 12 വരെയുള്ള അധ്യായത്തിന് ഭക്തിയോഗമെന്നും 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം എന്നും അറിയപ്പെടുന്നു. അപ്പൊ ആ ഭഗവത്ഗീതയിലാകെ 18 അധ്യായങ്ങള്, 700 ശ്ലോകങ്ങള്, അതിനെ 3 ഭാഗങ്ങളാക്കി തിരിച്ചിരിക്കുകയാണ്. 1 മുതൽ 6 വരെയുള്ള അധ്യായത്തിന് കർമ്മയോഗം എന്ന് പറയും, 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം, 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം എന്ന് അറിയപ്പെടും. മനസ്സിലായല്ലോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. പോയോ? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. മനസ്സിലായി. ഭഗവത്ഗീത എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഭഗവത്ഗീതയെ ഒരു സൂര്യനോട് ഉപമിച്ചിരിക്കുകയാണ് നമ്മള്. ഇപ്പൊ ഒരു ടോർച്ചിന്റെ ലൈറ്റ് കാണുന്നുണ്ട്. ഒരു ടോർച്ച് ലൈറ്റിന് നമുക്ക് എന്താണ്, നമ്മൾ എവിടേക്കാണ് അത് പ്രകാശം കൊടുക്കുന്നത് അവിടെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. പക്ഷെ ഭഗവത്ഗീത എങ്ങനെയാണ്? സൂര്യനെ പോലെയാണ്. കാരണം ആ പ്രകാശം ഹരേ കൃഷ്ണ. മ്യൂട്ടായിട്ട് വെച്ചോളൂട്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവർക്കും ബുദ്ധിമുട്ട് വരും. ഹരേ കൃഷ്ണ. അപ്പൊ സൂര്യനെ പോലെയാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. കാരണം എല്ലാവരും പ്രകാശിപ്പിക്കാനായിട്ട് എന്തിനു സാധിക്കും? സൂര്യന് സാധിക്കും. അപ്പൊ അതേപോലെ തന്നെ നമ്മളെ ജീവിതം മുഴുവൻ പ്രകാശിപ്പിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീത കൊണ്ട് സാധിക്കാം നമുക്ക്. അതേപോലെ തന്നെ സൂര്യന്റെ വേറൊരു പ്രത്യേകത എന്താണ്? എല്ലാ മാലിന്യങ്ങളും ഇല്ലാതാക്കാനായിട്ട് സൂര്യന് സാധിക്കും, അല്ലെ? പക്ഷെ സൂര്യൻ ഒരിക്കലും എന്താവുന്നില്ല, മലിനമാകുന്നില്ല. അതേപോലെ തന്നെയാണ് ഭഗവത്ഗീതയും. നമ്മളെ ജീവിതത്തിലെ പാപങ്ങൾ ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. അപ്പൊ അത്രയും പ്രാധാന്യം എന്തിനുണ്ട്? ഭഗവത്ഗീതയ്ക്കുണ്ട്. ഭഗവത്ഗീതയില് 5 വിഷയങ്ങളാണ് മെയിൻ ആയിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത്. ഏതൊക്കെയാണ്? ഈശ്വരനെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ഭൗതിക പ്രകൃതിയെ കുറിച്ച്, കാലത്തെ കുറിച്ച്, കർമ്മത്തെ കുറിച്ച്. അപ്പൊ 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. ഒന്ന് ഭഗവാനെ കുറിച്ച് പറയുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഈശ്വരൻ. ഈശ്വരനെ കുറിച്ച് പറയുന്നു. ജീവാത്മാവ് എന്ന് വെച്ചാൽ നമ്മളെയാണ് ജീവാത്മാക്കൾ എന്ന് പറയുന്നത്. നമ്മളെ കുറിച്ച് പറയുന്നു. ഭൗതിക പ്രകൃതി, ഈ ഭൗതിക ലോകത്തെ കുറിച്ച്, നമ്മൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ഭൗതിക പ്രകൃതി, ഭൗതിക ലോകത്തെ കുറിച്ച് പറയുന്നു. ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയുന്നു. 4 കാലം, നമ്മൾ ഈ ഭൗതിക ലോകത്തില് ജീവിക്കുന്ന ആ ഒരു പീരീഡ് ഉണ്ടല്ലോ, ആ ഒരു കാലം, അതിനെ കുറിച്ച് പറയുന്നു. കർമ്മം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെ കുറിച്ച് പറയുന്നു. അപ്പൊ 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ മെയിൻ ആയിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത്. ഈശ്വരനെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ഭൗതിക പ്രകൃതിയെ കുറിച്ച്, കാലത്തെ കുറിച്ച്, കർമ്മത്തെ കുറിച്ച്. ഈ 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതുവരെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയോ? മനസ്സിലായി. ഇനി നമ്മള് ഭഗവത്ഗീത മഹാത്മ്യത്തെ കുറിച്ച് പറയാണ്. ഇപ്പൊ നമ്മൾ ഇത്രയും നേരം ഭഗവത്ഗീത വ്യാഖ്യാതാവിനെ കുറിച്ച് പറഞ്ഞു. ഭഗവത്ഗീതയുടെ ബേസിക് ആയിട്ടുള്ള കാര്യം നമ്മളിപ്പോ കണ്ടു. ഇനി നമ്മള് ഭഗവത്ഗീതയുടെ മഹാത്മ്യത്തെ കുറിച്ച് പറയാണ്. അതൊന്ന് ജസ്റ്റ് വായിച്ചു വിടാണ്, നിങ്ങൾക്ക് വേഗം അറിയാവുന്നതാണത്, പറഞ്ഞാൽ തന്നെ മനസ്സിലാവുന്നതാണ്. ശങ്കരാചാര്യരാണ് ഇത് രചിച്ചിരിക്കുന്നത്. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാദിവർജിതഃ. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതഃ പുമാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. ഭയശോകാദി വർജിതഃ. ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും. അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ഒരു അതീന്ദ്രിയമായിട്ടുള്ള സാഹിത്യമാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള ഒരു സാഹിത്യമാണ് എന്ത്? ഭഗവത്ഗീത. അത് വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ വായിക്കണം. അങ്ങനെ നമ്മൾ ശ്രദ്ധയോടും വിശ്വാസത്തോടും കൂടി ഭഗവത്ഗീത വായിക്കുകയാണെങ്കിൽ, പഠിക്കുകയാണെങ്കിൽ നമ്മളെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും നമുക്ക് മുക്തി നേടാനും ഭയങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടാനായിട്ടും സാധിക്കും. അടുത്തൊരു ജന്മം നമുക്ക് ആത്മീയ ജീവിതം കൈവരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷെ എന്താണ്, ഈ ധർമ്മശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്കോ അജ്ഞരായവർക്കോ അല്ലെങ്കിൽ വിശ്വാസമില്ലാത്തവർക്കോ ഒരിക്കലും എന്തുണ്ടാകുന്നില്ല? ഈശ്വരന്റെ ഒരു അവബോധം, ഈശ്വരനെ കുറിച്ചിട്ടുള്ള ഒരു ബോധം അവർക്കൊരിക്കലും ലഭിക്കുന്നുണ്ടാവില്ല. രണ്ടാമത്തെ പോയിന്റ് പറയുന്നത് ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്തി പാപാനി പൂർവജന്മകൃതാനി ച. ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. അപ്പൊ ആരാണോ ആത്മാർത്ഥമായിട്ട് ഗൗരവമായിട്ട് ഭഗവത്ഗീത വായിക്കുന്നത്, പഠിക്കുന്നത്,
അവര് മുമ്പ് ചെയ്തിട്ടുള്ള നമ്മളുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കാനും എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. പക്ഷെ അത് ആത്മാർത്ഥമായിട്ട് നമ്മള് വിശ്വാസത്തോടെ നമ്മളത് ചെയ്തിരിക്കണം. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷന്റെ മുഖനിർഗതമാണ്. ഗംഗ ഭഗവാന്റെ പാദപങ്കജ നിർഗതവുമാണ്. അപ്പൊ ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും യാതൊരു വ്യത്യാസവുമില്ല. എങ്കിലും പക്ഷാപാതമില്ലാത്തൊരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തെക്കാൾ കുറെ കൂടി പ്രധാനമാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഭഗവത്ഗീത എന്താണ്? ഭഗവാന്റെ വാണിയാണ് അല്ലെ? ഭഗവാൻ പറഞ്ഞതാണ് ഭഗവത്ഗീത. അപ്പൊ ഭഗവത്ഗീത ഭഗവാന്റെ മുഖത്ത് നിന്ന് വന്നതാണ്. ഗംഗയാണെങ്കിലോ ഭഗവാന്റെ പാദത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഇത് രണ്ടും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? ഗംഗാജലത്തെക്കാൾ കുറച്ചുകൂടി പ്രാധാന്യം എന്തിനു കൊടുക്കാണ്? ഭഗവത്ഗീതയ്ക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാമൃതസ്നാനം സംസാര മലനാശനം. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. അപ്പൊ നമ്മൾ നിത്യവും കുളിക്കുമ്പോൾ നമ്മുടെ ദേഹം ശുദ്ധിയാവും. അപ്പൊ അതേപോലെ തന്നെ ഭഗവത്ഗീത ഡെയിലി നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമ്മളെ ഭൗതിക ജീവിതത്തിലുള്ള എല്ലാ മാലിന്യങ്ങളെ നശിപ്പിച്ച് കളയാനായിട്ടുള്ള ശക്തി എന്തിനുണ്ട്? ഭഗവാന്റെ വാണിക്കുണ്ട്, ഭഗവത്ഗീതയ്ക്ക് ഉണ്ട്. ഗീതാസു ഗീത കർത്തവ്യ കിമന്യേ ശസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖപത്നാദ്വി നിസൃത. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകിയാൽ മറ്റൊരു വേദസാഹിത്യവും പഠിക്കേണ്ടതില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്തെ ആളുകൾ ലൗകിക വ്യാപാരത്തിൽ അത്രയധികം മുഴുകിയിരിക്കുന്നത് കൊണ്ട് വേദസാഹിത്യം മുഴുവൻ വായിക്കുക അവർക്ക് അസാധ്യമത്രേ. എന്നാൽ അത് ആവശ്യമില്ല. ഈ ഒരൊറ്റ ഗ്രന്ഥം ഭഗവത്ഗീത മതി. കാരണം അത് എല്ലാ വേദസാഹിത്യങ്ങളുടെയും സാരസർവസ്വമാണ്. മാത്രമല്ല പ്രത്യേകിച്ചും അത് പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദിഷ്ടവുമാണ്. അപ്പൊ ഭഗവത്ഗീത എന്താണ്? ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ടതായത് കൊണ്ട് തന്നെ വേറൊരു ഗ്രന്ഥം വായിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? കൃത്യനിഷ്ഠയോട് കൂടി ഭഗവത്ഗീത ശ്രവിച്ചും വായിക്കുകയും ചെയ്തു കഴിഞ്ഞാല് ഈ ലൗകികമായിട്ടുള്ള എല്ലാ എന്താ പറയാ ലൗകികമായിട്ടുള്ള എല്ലാത്തിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കുന്ന പറയണ. കാരണം ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് എല്ലാ വേദസാഹിത്യങ്ങളുടെയും സാരസർവസ്വമാണ്. അതുകൊണ്ട് വേറൊരു ഗ്രന്ഥത്തിന്റെ ആവശ്യം നമുക്ക് അവിടെ വരുന്നില്ല. അത് ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ടതാണ്. ഭാരതാമൃത സർവസ്വം വിഷ്ണു ഭക്താദി നിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. ഗംഗാജലം പാനം ചെയ്യുന്നവന് മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നതിനെ കുറിച്ച് പിന്നെ എന്തു പറയാൻ? മഹാഭാരതത്തിന്റെ സാരാമൃതമാണ് ഭഗവത്ഗീത. ആദി വിഷ്ണുവായ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണിത്. അപ്പൊ ഗംഗാജലം പാനം ചെയ്ത് നമുക്ക് എന്ത് കിട്ടും? മോക്ഷം കിട്ടും. പക്ഷെ ഭഗവത്ഗീത എന്താണ്? ഭഗവത്ഗീത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗംഗാജലത്തെക്കാൾ പ്രധാനപ്പെട്ടതാണ് ഭഗവത്ഗീത. അപ്പൊ ഗംഗാജലം പാനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമുക്ക് മോക്ഷം ലഭിക്കും. അപ്പൊ ഭഗവത്ഗീതയാണെങ്കിലോ ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഗംഗാജലത്തിനേക്കാൾ പ്രാധാന്യം നമ്മൾ എന്തിനു പറഞ്ഞു? ഭഗവത്ഗീതയ്ക്ക് പറഞ്ഞു. അപ്പൊ അതിനേക്കാളും പ്രാധാന്യം എന്തിനു കിട്ടും? ഭഗവത്ഗീത പാനം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നു. സർവോപനിഷദോ ഗാവോ ദോക്ത ഗോപാല നന്ദനഃ പാർത്ഥോ വത്സ സുധീർ ഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീതോപനിഷത്ത്, ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ്. എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണ്. ഗോപകുമാരൻ എന്ന് പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെ പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃതതുല്യ ദുഗ്ധമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എന്താണ്? ഒരു പശു എന്ന് പറഞ്ഞ ഗോപകുമാരൻ എന്ന് പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കാണ് അല്ലെ. അപ്പൊ ആ പശുവിനെ കറക്കുമ്പോ ഗീതാമൃതമായിട്ടുള്ള ആ പാല് ആര് കിട്ടാണ്? അർജുനനും അതുപോലെ തന്നെ പണ്ഡിതന്മാർക്കും ഭക്തന്മാർക്കും ഒക്കെ ആ പാല് പാനം ചെയ്യാനായിട്ട് സാധിക്കാണ്. ഭഗവത്ഗീതയാകുന്ന ആ പാല് പാനം ചെയ്യാനായിട്ട് സാധിക്കാണ് ഭഗവാനിലൂടെ. ഏകം ശാസ്ത്രം ദേവകി പുത്ര ഗീതം ഏകോ ദേവോ ദേവകി പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ.
ഇക്കാലത്ത് ജനങ്ങൾ ഒരേ ഒരു ധർമ്മഗ്രന്ഥത്തെയും ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയെയും മാത്രം സ്വീകരിക്കാൻ ഉത്സുകരാവാണ്. അതുകൊണ്ട് ഏകശാസ്ത്രം ഏതാണ്? ദേവകി പുത്രഗീതം, ഭഗവാന്റെ ഗീതം, ദേവകിയുടെ പുത്രനായിട്ടുള്ള ഭഗവാന്റെ ഗീതം, പുത്രനായിട്ടുള്ള ഗീതം ഏതാണത്? ഭഗവത്ഗീത. ഏകോ ദേവോ ദേവകി പുത്ര ഏവ, ഒരേ ഒരു ഈശ്വരൻ ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഏകോ ദേവോ, ഒരേ ഒരു ദേവൻ, ദേവകി പുത്രനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ. പിന്നെന്താണ്? ഏകോ മന്ത്രസ്തസ്യ നാമാനിയാനി, ഒരേ ഒരു മന്ത്രം, ഒരേ മന്ത്രം എന്താണ്? ഒരേ പ്രാർത്ഥന, തന്നാമ സങ്കീർത്തനം, ഭഗവാന്റെ നാമം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കർമാപ്യേകം തസ്യ ദേവസ്യ സേവ, ഒരേ ഒരു പ്രവൃത്തി എന്താണ്? ഭഗവാനോടുള്ള, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോടുള്ള സേവനം. അതാണ് നമ്മളെ ഗീതാ മഹാത്മ്യത്തില് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീതയുടെ മഹാത്മ്യത്തെ കുറിച്ച് പറഞ്ഞപ്പോ അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഇനി പഠിക്കാനായിട്ട് പോകുന്നത്. ഭഗവത്ഗീത മലയാളത്തിൽ ലഭിക്കും. ഹരേ കൃഷ്ണ ഉണ്ട് കേട്ടോ, മലയാളത്തിലുണ്ട് ഭഗവത്ഗീത. അപ്പൊ നമ്മൾ അധ്യായത്തിലേക്ക് കടക്കാണ്. അധ്യായം 1 അർജുന വിഷാദയോഗം. അധ്യായത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്കറിയാം ഭഗവത്ഗീത ആർക്കാണ് ഉപദേശിച്ചു കൊടുത്തത്? ഭഗവാൻ അർജുനനാണ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്. അത് പറഞ്ഞു കൊടുക്കാനുണ്ടായ ഒരു സാഹചര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദയോഗം. 5000 വർഷങ്ങൾക്ക് മുമ്പാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്. നമുക്കറിയാം അതെന്താണ് ഭഗവത്ഗീത എന്ന് പറഞ്ഞാല് മഹാഭാരതത്തിലെ ഭീഷ്മ പർവ്വത്തില് വരുന്നൊരു ഭാഗമാണ് ഇത് പറഞ്ഞത്. ഈ ഭഗവത്ഗീത വ്യാസദേവനാണത് രചിച്ചത്. അദ്ദേഹമാണ് അത് രചിച്ചത്. അപ്പൊ നമുക്ക് എന്താണ് പറഞ്ഞത്? 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തതാണിത്. അപ്പൊ എന്തുകൊണ്ടാണ് അർജുനൻ അത് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വന്നത്? നമുക്കറിയാം അർജുനൻ പാണ്ഡവനാണല്ലേ, പാണ്ഡവരില് ഒരാളാണ് അർജുനൻ. 5 പാണ്ഡവരില് ഒരാളാണ് അർജുനൻ. പാണ്ഡുവിന്റെ മക്കളാണ്. അതുപോലെ തന്നെ കൗരവര്, ധൃതരാഷ്ട്രയുടെ മക്കള്, ദുര്യോധനൊക്കെ വരുന്ന അവര് മക്കള്. അപ്പൊ ഈ ദുര്യോധനന് അധികാരമോഹം കൊണ്ടും സ്വത്തിനോടുള്ള എന്താ പറയാ സ്ഥാനങ്ങളോടുള്ള ഒരു അത്യാഗ്രഹം കൊണ്ടും എന്ത് സംഭവിക്കാണ്? പാണ്ഡുവിന്റെ മക്കൾക്ക് അവകാശപ്പെട്ട ആ രാജ്യം കൊടുക്കാനും അവരുടെ അവകാശങ്ങൾ കൊടുക്കാൻ ആര് തയ്യാറായില്ല? ദുര്യോധനൻ തയ്യാറായില്ല. അങ്ങനെ ഭഗവാൻ കൃഷ്ണൻ സന്ധി സംഭാഷണത്തിന് പോയെങ്കിലും അതൊന്നും ഉൾക്കൊള്ളാൻ ആര് തയ്യാറായില്ല? ദുര്യോധനൻ തയ്യാറായില്ല. അങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നത്. എന്നിട്ടും അർജുന പക്ഷത്ത് നിന്നുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ കുറെ സന്ധി സംഭാഷണങ്ങൾ നടത്തി നോക്കി. 5 രാജ്യങ്ങൾ ചോദിച്ചു, 5 ഗ്രാമം ചോദിച്ചു, പകുതി രാജ്യം ചോദിച്ചു, 5 ഗ്രാമങ്ങൾ ചോദിച്ചു, 5 വീടുകൾ ചോദിച്ചു. അതിൽ പോട്ടെ ഒരു വീടെങ്കിലും കൊടുക്കാനായിട്ട് പറഞ്ഞു. പക്ഷെ ആര് കൊടുക്കാൻ തയ്യാറായില്ല? ദുര്യോധനൻ ഒന്നും കൊടുക്കാനായിട്ട് തയ്യാറായില്ല. അപ്പോഴാണ് 11 അക്ഷൗണിപ്പടയുമായിട്ട് ദുര്യോധന പക്ഷവും 7 അക്ഷൗണിപ്പടയും കൂടെ ഭഗവാനുമായിട്ട് പാണ്ഡവരും എന്ത് ചെയ്യുന്നത്? യുദ്ധത്തിന് തീരുമാനിക്കുന്നത്. അങ്ങനെ യുദ്ധം നടക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ ആ യുദ്ധഭൂമിയില് തന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ കണ്ട് വിഷാദത്തോടെ നിൽക്കുന്ന അർജുനൻ, അതായത് പകച്ചു നിൽക്കാണ്. ഇവരൊക്കെ കണ്ടിട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് വിഷമിച്ച് പകച്ചു നിൽക്കുന്ന ആ സമയത്താണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്. അങ്ങനെയാണ് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കാനുണ്ടായിട്ടുള്ളൊരു കാരണം നമുക്ക് നോക്കാം. ഈ അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? എന്താണ് ചോദിച്ചേ? ഹേ സഞ്ജയ, പുണ്യസ്ഥലമായിട്ടുള്ള പുണ്യസ്ഥലമായിട്ടുള്ള കുരുക്ഷേത്രത്തിലെ യുദ്ധത്തിനായി ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ആർക്കറിയേണ്ടത്? ധൃതരാഷ്ട്രക്ക് അറിയേണ്ടത്. അപ്പൊ ധൃതരാഷ്ട്ര ആരോടാ ചോദിക്കുന്നത്? സഞ്ജയന്റെ അടുത്താണ് ചോദിക്കുന്നത്. സഞ്ജയൻ ആരാണ്? ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ് സഞ്ജയൻ. ധൃതരാഷ്ട്ര മന്ത്രിയാണ് സഞ്ജയൻ. അപ്പൊ ഈ ധൃതരാഷ്ട്രയുടെ പ്രത്യേകത എന്താണ്? ധൃതരാഷ്ട്ര ജന്മന തന്നെ അന്ധനാണ് അല്ലെ. ധൃതരാഷ്ട്രക്ക് കണ്ണ് കാണാനില്ല. കണ്ണ് കാണാത്ത കാരണം കൊണ്ട് ധൃതരാഷ്ട്ര കൊട്ടാരത്തിൽ ഇരിക്കുകയാണ്. അപ്പൊ യുദ്ധം നടക്കണ എവിടെയാണ്?
കുരുക്ഷേത്ര ഭൂമിയിൽ, ധർമ്മഭൂമിയായിട്ടുള്ള കുരുക്ഷേത്ര ഭൂമിയിലാണ് യുദ്ധം നടക്കുന്നത്. പക്ഷെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് അവർക്ക് എന്തറിയാൻ സാധിക്കാണ്? യുദ്ധഭൂമിയിലെ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അതെങ്ങനെയാണെങ്കിൽ, അതായത് സഞ്ജയൻ നമ്മൾ പറഞ്ഞു ധൃതരാഷ്ട്ര മന്ത്രിയാണ്, അതുപോലെ തന്നെ വ്യാസദേവന്റെ ശിഷ്യനും കൂടിയാണ് സഞ്ജയൻ. അപ്പൊ ആ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ആ സഞ്ജയൻ എന്ത് കൊടുക്കാണ്? ദിവ്യ ചക്ഷുസ് കൊടുക്കാണ്, ദിവ്യമായിട്ടുള്ള നേത്രങ്ങൾ കൊടുക്കാണ്. കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ വീട്ടിലിരുന്ന് TV കാണുന്ന പോലെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ യുദ്ധരംഗത്ത്, യുദ്ധഭൂമിയിലെ കാര്യങ്ങൾ കാണാനായിട്ടുള്ള ഒരു ദിവ്യ ചക്ഷുസ് സഞ്ജയന് കൊടുക്കാണ്. അങ്ങനെയാണ് സഞ്ജയൻ ആ യുദ്ധഭൂമിയിലെ കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നതും അത് ധൃതരാഷ്ട്രക്ക് വിവരിച്ചു കൊടുക്കുന്നതും. അപ്പോ സഞ്ജയൻ ധൃതരാഷ്ട്ര മന്ത്രിയാണ്. അപ്പൊ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇതൊക്കെ കണ്ട് ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ധൃതരാഷ്ട്ര ചോദിക്കുന്നത് എന്താണ്? പുണ്യസ്ഥലമായിട്ടുള്ള കുരുക്ഷേത്രത്തിൽ, അപ്പൊ കുരുക്ഷേത്ര ഭൂമി നമ്മൾ പറഞ്ഞു ധർമ്മഭൂമിയാണ്, പുണ്യസ്ഥലമാണ്. അവിടെ എന്ത് മാത്രമേ വിജയിക്കുള്ളൂ? ധർമ്മം മാത്രം വിജയിക്കുള്ളൂ. അപ്പൊ അവിടെ ഒന്നിച്ചു കൂടിയിട്ടുള്ള തന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ആർക്കറിയേണ്ടത്? ധൃതരാഷ്ട്രക്ക് അറിയേണ്ടത്. ധൃതരാഷ്ട്ര ഒരു സ്വാർത്ഥതാ മനോഭാവമാണ് നമുക്കിവിടെ മനസ്സിലാക്കുന്നത്. കാരണം രണ്ടുപേരും എന്താണ്? കുരുക്ഷേത്രത്തിൽ കുരുവംശകരാണ് രണ്ടും. പക്ഷെ തന്റെ മക്കൾക്ക് മാത്രമാണ് ആ വംശപാരമ്പര്യം ആര് പറയുന്നത്? ധൃതരാഷ്ട്ര പറയുന്നത്. പാണ്ഡവരെ മൊത്തത്തിൽ അവർ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ആര്? ക്ലിയർ ആവുന്നില്ല സൗണ്ട്. ഹരേ കൃഷ്ണ, എന്റെ സൗണ്ട് ക്ലിയർ ആവുന്നില്ലേ? ക്ലിയർ ആണ്. ക്ലിയർ ആണല്ലോ. ക്ലിയർ ആണ് മാതാജി. ക്ലിയർ ആണ്. മാതാജിന്റെ നെറ്റിന് പ്രോബ്ലം ഉണ്ടാവും ചിലപ്പോ. മാതാജി ഓക്കെ, ഹരേ കൃഷ്ണ, താങ്ക് യു. അപ്പൊ അതുകൊണ്ടാണ് സഞ്ജയന്റെ അടുത്ത് ആര് ചോദിക്കുന്നത്? ഇവിടെ ധൃതരാഷ്ട്ര ചോദിക്കുന്നത്, എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നത്. അപ്പൊ അത് ചോദിക്കുമ്പോ സഞ്ജയൻ എന്താണ് പറയുന്നത്? സഞ്ജയൻ പറയാണ് ദുര്യോധനൻ ആചാര്യന്റെ അടുത്ത് ചെന്ന് എന്തോ പറയാണെന്ന് സഞ്ജയൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ എന്താണ് ദുര്യോധനൻ പറയുന്നത്? ദുര്യോധനൻ പറയുന്നതാണ് അടുത്ത് കൊടുക്കുന്നത്. പാശ്ചേത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ എന്താ പറയണത്? അല്ലയോ ആചാര്യ. ദുര്യോധനന്റെ ആചാര്യൻ ആരാണ്? അറിയാവോ? ദ്രോണാചാര്യര്. ദുര്യോധനന്റെ ഗുരു ദ്രോണാചാര്യരാണ് അല്ലെ? രണ്ടുപേരുടെയും ഗുരു. ആ ഗുരുവിനോട് പറയാണ് അങ്ങയുടെ ശിഷ്യനും, ആ ശിഷ്യനൊരു പേരുണ്ട്, ആ പേര് പറയുന്നില്ല. പിന്നെന്താണ് പറഞ്ഞത്? ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ, ബുദ്ധിശാലിയുമായിട്ടുള്ള ദ്രുപദപുത്രൻ. ദ്രുപദപുത്രൻ എന്നാ പറയുന്നത്. അപ്പോഴും ആരെ പേര് പറയുന്നില്ല? ആ പുത്രന്റെ പേര് പറയുന്നില്ല. ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്ന് ദുര്യോധനൻ ആരോട് പറയാണ്? ഇവിടെ ദ്രോണാചാര്യരോട് പറയാണ്. അങ്ങയുടെ ശിഷ്യനായിട്ടുള്ളതും ബുദ്ധിശാലിയുമായിട്ടുള്ള ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ആ സൈന്യത്തെ ഒന്ന് നോക്കാൻ. എന്തുകൊണ്ടാണ് ദുര്യോധനൻ അങ്ങനെ പറയുന്നത്? ദുര്യോധനൻ എന്ന് പറഞ്ഞാല് നയതന്ത്രജ്ഞനാണ്. എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലത്തെ ഒരു പണിയാണ് ഇവിടെ ആര് ചെയ്യുന്നത്? ദുര്യോധനൻ ചെയ്യുന്നത്. കാരണം ഈ ദ്രുപദൻ എന്ന് പറഞ്ഞല്ലോ, ദ്രുപദ രാജാവ് എന്ന് വെച്ചാൽ ദ്രൗപദിയുടെ അച്ഛനാണ് ദ്രുപദ രാജാവ്. അപ്പൊ ദ്രുപദ രാജാവിന്റെ മകൻ ദൃഷ്ടദ്യുമ്നനെ കുറിച്ചാണ് ഇവിടെ ഈ പറയുന്നത്. ഈ പറയുന്നത് ആരെ കുറിച്ചാണ്? ദൃഷ്ടദ്യുമ്നനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ദ്രൗപദിയുടെ പിതാവും, അതായത് ദ്രുപദ രാജാവും ദ്രോണാചാര്യരും തമ്മില് ഒരു രാഷ്ട്രീയ വൈരാഗ്യം ഉണ്ടായിരുന്നു. അതിന്റെ ഫലമായിട്ട് രാജാവ് ഒരു യാഗം നടത്തിയിട്ട് ആ യാഗത്തിൽ ഒരു വരം നേടും. ഈ ദ്രോണാചാര്യരെ വധിക്കാനായിട്ട് പാകത്തിനുള്ള ഒരു മകനെ വേണമെന്ന് വരം നേടും. അങ്ങനെയാണ് ആര് ജനിക്കുന്നത്? ദൃഷ്ടദ്യുമ്നൻ ജന്മെടുക്കുന്നത്. പക്ഷെ അതിനുശേഷം എന്ത് ചെയ്യും? ഈ ദ്രോണാചാര്യരുടെ അടുത്ത് തന്നെ ആയുധമുറകളെല്ലാം പഠിപ്പിക്കാനായിട്ട് ദ്രോണാചാര്യരുടെ അടുത്തേക്ക് തന്നെയാണ് ദ്രുപദൻ ആരെ വിടുന്നത്? തന്റെ മകനായിട്ടുള്ള ദൃഷ്ടദ്യുമ്നൻ പറഞ്ഞയക്കുന്നത്. അപ്പൊ ദ്രോണാചാര്യർക്ക് അറിയാം തന്നെ വധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ദൃഷ്ടദ്യുമ്നൻ എന്നുള്ളത്. ആർക്കറിയാം? ദ്രോണാചാര്യർക്ക് അറിയാം. പക്ഷെ അദ്ദേഹം ബ്രാഹ്മണനാണ്. ആ ബ്രാഹ്മണനായതുകൊണ്ട് തന്നെ തന്റെ പ്രവൃത്തി എന്താണ്? ബ്രാഹ്മണന്റെ ആ ഒരു സത്യസന്ധത അത്രയും വെച്ചു പുലർത്തുന്ന ഒരു വ്യക്തിയാണ് അല്ലെ? അപ്പൊ ഒരിക്കലും അവർ ഒരു തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടും വിഷമവും കാണിക്കാതെ ആ ദൃഷ്ടദ്യുമ്നനെ എല്ലാ വിധത്തിലുള്ള ആയുധമുറകളും ആര് പഠിപ്പിച്ചു കൊടുക്കാണ്? ദ്രോണാചാര്യർ പഠിപ്പിച്ചു കൊടുത്തത്. അറിയാം നാളെ തന്നെ വധിക്കാനായിട്ടുള്ളതാണെന്ന്, എങ്കിലും എല്ലാതും കറക്റ്റ് ആയിട്ട് ഒരു ഗുരു എന്ന നിലയിൽ എല്ലാ വിധത്തിലുള്ള ആയുധമുറകളും പഠിപ്പിച്ചു കൊടുത്തു. അതിനുശേഷം ഈ പാണ്ഡവ സൈന്യത്തെ മുന്നിൽ നിന്ന് നയിക്കുന്നത് ആരാണ്? ഈ
ദൃഷ്ടദുമ്നനാണ്, ദ്രുപദപുത്രനായിട്ടുള്ള ദൃഷ്ടദുമ്നനാണ് ഈ പാണ്ഡവ സൈന്യത്തെ നയിക്കുന്നത്. അപ്പൊ ഇത് ആർക്ക് ദേഷ്യാണിത്? ദുര്യോധന ദേഷ്യാണ്. അപ്പൊ ദുര്യോധനൻ ദൃഷ്ടദുമ്നന്റെ പേര് പറയുന്നതിനേക്കാളും ദ്രുപദന്റെ പേര് പറഞ്ഞാല് ഇങ്ങനെ ബുദ്ധിശാലിയായിട്ടുള്ള എന്നൊക്കെ എടുത്ത് പറയുമ്പോ അങ്ങയുടെ ശിഷ്യൻ എന്നൊക്കെ പറയുമ്പോ ആർക്ക് ദേഷ്യം കൂടും? ദ്രോണാചാര്യർക്ക് ദേഷ്യം കൂടും അല്ലെ? അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഇത്രയും നയപരമായിട്ട് ആര് പറയുന്നത്? ദുര്യോധനൻ ഇവിടെ പറയുന്നത്. മനസ്സിലായോ ഞാൻ ഈ പറഞ്ഞത്? ഹരേ കൃഷ്ണ. മനസ്സിലായി. ഇപ്പൊ ഇനി നാലാമത്തെ, മനസ്സിലായി. ശരി, ഹരേ കൃഷ്ണ. നാലാമത്തെ ശ്ലോകം തൊട്ട് ഇനി നമുക്ക് എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനി ഓരോ സൈന്യത്തിലും ഈ ദുര്യോധന പക്ഷത്തും അർജുനന്റെ പക്ഷത്തും കൗരവരുടെയും പാണ്ഡവരുടെയും പക്ഷത്ത് ആരൊക്കെയാണ് ആ യുദ്ധത്തിന് വന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. അത് നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ആരൊക്കെയാണ് ഓരോരുത്തരുടെ പേരുകൾ ഇങ്ങനെ പറഞ്ഞു പോകാണ്. ഇനി യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ തുടങ്ങുന്നത്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവൃകോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി അർജുനൻ ദേവദത്തവും ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖു മുഴക്കി. അപ്പൊ ഇനി ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കി. ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യം, അർജുനന്റെ ശംഖ് ദേവദത്തം, ഭീമന്റെ ശംഖ് പൗണ്ഡ്രം. അപ്പൊ 3 പേരുടെ ശംഖുകളെ കുറിച്ച് നമ്മളോട് പറഞ്ഞു. ഈ 3 പേരും അവരവരുടെ ശംഖുകള് മുഴക്കി. ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യം, അർജുനന്റെ ശംഖ് ദേവദത്തം, പിന്നെ ആരാണ്? ഭീമന്റെ ശംഖ് പൗണ്ഡ്രം. അപ്പൊ 3 പേരും അവരവരുടെ ശംഖുകള് മുഴക്കി. അതിന്റെ പിന്നാലെ മറ്റുള്ളവരും അവരവരുടെ ശംഖുകൾ മുഴക്കാൻ തുടങ്ങി. ആരൊക്കെയാണ്? അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷ മണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥഃ ദൃഷ്ടദുമ്നോ വിരാടശ്ച സാത്യകിശ്ച പരാജിത ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാൻ ദത്മോ പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി. അപ്പൊ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷവും മണിപുഷ്പകവും. അപ്പൊ നകുലന്റെ സഹദേവന്റെ ശംഖ് സുഘോഷവും മണിപുഷ്പകവും അവരൂതി. വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്യകി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കാനായിട്ട് തുടങ്ങി. അപ്പൊ യുദ്ധം തുടങ്ങുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്. അപ്പൊ ശംഖുനാദം മുഴക്കി അങ്ങനെ യുദ്ധം തുടങ്ങാനായിട്ട് പോകാണ്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? സഘോഷോധാർത്ഥ രാഷ്ട്രാണാം ഹൃദയാനീവ താരയത് നപശ്ച പൃഥിവീം ചൈവ തുമൂലാഭ്യന്നുനാദയൻ. വിവിധ ശംഖുകളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലി കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അങ്ങനെ വിവിധ ശംഖുകളിൽ നിന്ന് ഉയർന്ന ഈ നാദഘോഷം കേട്ടപ്പോ ഭൂമിയിലും അന്തരീക്ഷത്തിലൊക്കെ എന്താണ് അത് അത്രയും മാറ്റലി കൊണ്ട്. നമുക്കറിയാലോ യുദ്ധഭൂമിയിൽ ഭയങ്കര ഒച്ച, നമ്മൾ ടിവിയിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നാ പറയുന്നത്. അപ്പൊ യുദ്ധത്തിന്റെ ഈ ശംഖുകളൊക്കെ മുഴക്കിയപ്പോ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്ന് പറയണം. പക്ഷെ പാണ്ഡവരെ കുറിച്ച് ഇവിടെ ഒന്നും പറയുന്നില്ല അല്ലെ? എന്തുകൊണ്ടാണത്? കാരണം പാണ്ഡവരുടെ കൂടെ ആരുണ്ടെന്ന് പറഞ്ഞു? നമ്മള് ഭഗവാനും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ? പാണ്ഡവരുടെ പക്ഷത്ത് ഭഗവാൻ ഉണ്ടെന്ന്. പാണ്ഡവർക്ക് ഭഗവാനിലുള്ള വിശ്വാസമാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്. പാണ്ഡവർക്ക് ഭഗവാനിലുള്ള വിശ്വാസം കൊണ്ടാണ് അവരുടെ ഹൃദയം പിളർന്നതായിട്ട് പറയാത്തതും ധൃതരാഷ്ട്രപുത്രന്മാരുടെ, അതായത് ദുര്യോധനാദികളുടെ ഹൃദയം പിളർന്നതായിട്ടും പറയുന്നതിന്റെ കാരണം പാണ്ഡവർക്ക് ഭഗവാനിലുള്ള വിശ്വാസത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഇനി അർജുനൻ പറയാണ്. അർജുനൻ എന്താ പറയുന്നത്? സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപായ മേച്യുത യാവദേതാ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കർമ്മയാ സഹയോധാവ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ. ഇവിടെ ഭഗവാന്റെ പേര് പറയാണ് അച്യുത. ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്നാണ് ഭഗവാൻ ഇവിടെ സംബോധന ചെയ്തിരിക്കുന്നത്. ഭഗവാന്റെ കുറെ നാമങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ അത് നോട്ട് ചെയ്യുന്നവര് ചെയ്തോളൂ കേട്ടോ. ഭഗവാന്റെ കുറെ പേരുകൾ പറയുന്നുണ്ട്. അപ്പോൾ അച്യുത എന്ന് പറയാണ്. ചുതി അഥവാ വീഴ്ച പറ്റാത്തവന്. 2 സൈന്യങ്ങൾക്കും മധ്യത്തിലായിട്ട് എന്റെ തേര് കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ് ഈ 2 സൈന്യത്തിന്റെ സെന്ററിലായിട്ട് നമ്മുടെ രഥം കൊണ്ട് നിർത്താൻ. കാരണം എന്തുകൊണ്ട് അർജുനൻ ഭഗവാനോട് പറയാൻ കാരണം?
എന്തുകൊണ്ടായിരിക്കും അർജുനൻ ഭഗവാനോട് പറഞ്ഞത് രണ്ട് സൈന്യത്തിന്റെ നടുക്ക് കൊണ്ട് രഥം നിർത്താനായിട്ട്? പറയാവോ? ഭഗവാൻ പേരാളി ആയതുകൊണ്ട് അർജുനന്റെ അർജുനന്റെ തേര് നയിക്കുന്നത് ആരാണ്? ഭഗവാനാണ് അല്ലെ? അതുകൊണ്ടാണ് ഭഗവാന്റെ പാർത്ഥസാരഥി എന്ന് കൂടി നമ്മൾ പറയുന്നുണ്ട്. പാർത്ഥന്റെ സാരഥി. പാർത്ഥൻ എന്ന് പറഞ്ഞാൽ അർജുനന്റെ ഒരു പേരാണ് പാർത്ഥൻ. പൃഥയുടെ മകനാണ്. കുന്തിദേവിയുടെ വേറൊരു പേരാണ് പൃഥ. അതുകൊണ്ട് പാർത്ഥന്റെ സാരഥി ആയതുകൊണ്ട് പാർത്ഥസാരഥി എന്നും ഭഗവാനെ പറയും. അപ്പൊ അതുകൊണ്ട് അർജുനൻ ഭഗവാനോട് പറയാണ് രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്താനായിട്ട് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെട്ടു. അപ്പൊ എന്താ സംഭവിച്ചത്? വേപദുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താതേ ചൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടു നീറുന്നു. അപ്പോ അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാകാൻ തുടങ്ങി. അർജുനന്റെ കയ്യിലിരിക്കുന്ന വില്ലിന്റെ പേരാണ് ഗാണ്ഡീവം. ആ ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി വീണ് തൊലി ചുട്ടു നീറാനായിട്ട് തുടങ്ങി. അപ്പൊ അർജുനന് ഈ രണ്ട് സൈന്യത്തിന്റെ നടുക്ക് കൊണ്ട് രഥം നിർത്തിയപ്പോ അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാകാൻ തുടങ്ങി. ഒപ്പം തന്നെ കയ്യിലുള്ള വില്ല് താഴെ വീണാൻ തുടങ്ങി, തൊലി ചുട്ടു നീറാനായിട്ട് തുടങ്ങി. എന്തുകൊണ്ടാണ് സംഭവിച്ചത് നോക്കാം. നച്ചാ ശക്നോമ്യവസ്ഥാതും പ്രമദീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ. ഇവിടെ ഭഗവാനെ വിളിച്ചിരിക്കുകയാണ് കേശവ. കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാൻ ഇവിടെ കേശവ എന്ന് വിളിച്ചിരിക്കുകയാണ്. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ ഞാൻ ചുറ്റും കാണുന്നത് എന്താണ്? ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് കാണുന്നത്. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു. കാരണം വലിയ കാര്യത്തിൽ പറഞ്ഞു, രണ്ട് സൈന്യത്തിന്റെയും സെന്ററിൽ കൊണ്ട് രഥം നിർത്താൻ പറഞ്ഞു. പക്ഷെ നിർത്തിയപ്പോഴാണ് മനസ്സിലായത്. കാരണം അപ്പുറത്ത് കാണുന്നത് ആരെയാണ്? സ്വന്തം ബന്ധുക്കളെയാണ് കാണുന്നത്, സ്വന്തം സുഹൃത്തുക്കളെ, ഗുരുജനങ്ങളെ, പിതാമഹന്മാരെയൊക്കെയാണ് ആര് കാണുന്നത്? ഇവിടെ അർജുനൻ കാണുന്നത്. അപ്പൊ അവരെയൊക്കെ കണ്ടപ്പോ അർജുനന്റെ മുഖം വരളാൻ തുടങ്ങി. അർജുനന്റെ കയ്യിലുള്ള വില്ല് താഴെ വീണു, മനസ്സ് ചുറ്റിക്കറങ്ങാൻ തുടങ്ങി. പറയാണ് ചുറ്റും ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എല്ലായിടവും കാണുന്നതെന്ന് അർജുനൻ ഭഗവാനോട് പറയാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനന്റെ വിഷാദത്തിനുള്ള കാരണങ്ങൾ പറയാണ് ഇവിടെ. അർജുനന്റെ വിഷാദത്തിനുള്ള കാരണങ്ങൾ എന്താണ്? ഒന്ന്, മൃദുല ഹൃദയത്വം. അർജുനന്റെ പ്രോബ്ലം എന്താണ്? അർജുനൻ ഇപ്പൊ ഈ ബന്ധുക്കളെയൊക്കെ കണ്ടപ്പോ അർജുനൻ അവരോട് ഭയങ്കര സഹതാപം തോന്നാണ് അല്ലെ? അർജുനൻ അത്രയും വലിയൊരു ഭക്തനാണ്. ഭക്തൻ ഒരിക്കലും മറ്റുള്ളവരെ പ്രയാസപ്പെടുത്താനോ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനോ ഒരിക്കലും ആരാഗ്രഹിക്കില്ല, ഭക്തർ ആഗ്രഹിക്കില്ല. അപ്പൊ അർജുനന്റെ ആ ഒരു മൃദുല ഹൃദയത്താണ് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങള്, പാപം, കുടുംബ പാരമ്പര്യം എല്ലാം കൊണ്ട് തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥ നമുക്ക് നോക്കാം വിശദമായിട്ട്. ഒന്നാമത്തെ മൃദുല ഹൃദയത്വം. അർജുന ഉവാച ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനൻ ഇവരൊക്കെ കണ്ടു. അപ്പൊ അർജുനൻ എന്താ സംഭവിച്ചത്? യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളൊക്കെ കണ്ടപ്പോ അർജുനന്റെ അവയവങ്ങളെല്ലാം തളരാൻ തുടങ്ങി, മുഖം വരളാനായിട്ട് തുടങ്ങി. കാരണം അർജുനൻ ഇവരൊക്കെ കണ്ടപ്പോ അർജുനൻ അറിയാം അർജുനന്റെ ബന്ധുക്കളാണ്, ദ്രോണാചാര്യര് അർജുനന്റെ ഗുരുവാണ്, പിതാമഹന്മാര്, ഭീഷ്മര്, ഈ പിന്നെന്താണ് മക്കള്, പിന്നെ സുഹൃത്തുക്കള്, അഭ്യുതകാംക്ഷികൾ, ഇവരൊക്കെ ഉണ്ട് അല്ലെ? അപ്പൊ ഇവരൊക്കെ ഈ യുദ്ധത്തില് ഇവരൊക്കെ എന്താണ്? ഇവരൊക്കെ കൊല്ലപ്പെടുമല്ലോ എന്നുള്ളതാണ് ആരുടെ വിഷമം? അർജുനന്റെ പ്രയാസം. അപ്പൊ അതുകൊണ്ട് അർജുനൻ ഇവരൊക്കെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് അർജുനന്റെ അവയവങ്ങളെല്ലാം തളരാനായിട്ട് തുടങ്ങി. പിന്നെ രണ്ടാമത്തെ പോയിന്റ് പറയുന്നത് ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങള്. എന്താ പറയണേ? നച്ചാശ്രേയോന് പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച്ചാ രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് എന്താ പറയുന്നത്? എനിക്ക് വിജയം വേണ്ട, രാജ്യവും വേണ്ട, സുഖവും വേണ്ട, എനിക്ക് ഒന്നും വേണ്ട. എന്താ പറയാ? നച്ച രാജ്യം സുഖാനിച്ച. എനിക്ക് സുഖവും വേണ്ട, രാജ്യവും വേണ്ട, ഒന്നും വേണ്ട. കാരണം വെച്ചിട്ടുണ്ടെങ്കില് യുദ്ധത്തില് ഇവരൊക്കെ കൊല്ലപ്പെട്ട് കഴിഞ്ഞാല് നമ്മളെന്താ, നമുക്ക് എന്തെങ്കിലും സുഖങ്ങൾ വരുമ്പോ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ ബന്ധുമിത്രാദികൾ വിളിച്ചു പറയും ഇല്ലെ? നമ്മൾ അവരോട് പറയും എനിക്ക് ഈ ഒരു കാര്യം കിട്ടി. നമുക്ക് എന്തെങ്കിലും സന്തോഷമുള്ള കാര്യങ്ങൾ വരുമ്പോ
സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങനെ പറയും. അപ്പൊ അർജുനൻ പറയണ ഈ യുദ്ധത്തില് ഇവരൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അർജുനന് ഈ രാജ്യം കിട്ടിയിട്ട് സുഖാണെന്ന് കാണാൻ പോലും ആരുണ്ടാവില്ല. ബന്ധുക്കള് അർജുനന്റെ ബന്ധുക്കൾ ആരാണ്? കൗരവരാണ് അല്ലെ? അവരാരും ഇല്ലെങ്കിൽ പിന്നെ ഇത് കിട്ടിയിട്ട് എന്താ കാര്യം? അർജുനൻ പറയാണ് എനിക്ക് അങ്ങനത്തെ ഒരു വിജയവും വേണ്ട, എനിക്ക് രാജ്യവും വേണ്ട, എനിക്ക് സുഖവും വേണ്ട. ഇവരെ കൊല്ലുന്നത് കൊണ്ട് നമുക്ക് എന്ത് ഗുണം ഉണ്ടാവാനാണ് പോണെന്ന് അർജുനന് മനസ്സിലാകുന്നില്ല എന്ന്. അപ്പൊ അർജുനൻ മറന്നു പോകാണില്ല സത്യത്തില്. അർജുനന് ഓർമ്മ വെച്ച കാലം തൊട്ടേ അർജുനനെ ഉപദ്രവിക്കുന്നവരാണ് ആര്? ഇത് ധൃതരാഷ്ട്ര മക്കളെല്ലാവരും. പക്ഷെ എങ്കിലും അർജുനന്റെ ആ മനസ്സിന്റെ ഒരു വലിപ്പം, നമ്മൾ എന്താ പറയുക, അത്രയും മൃദുല ഹൃദയനാണ്. എല്ലാവരോടും അത്രയും സഹതാപമുള്ള ഒരു വ്യക്തിയാണ് ആര്? അർജുനൻ. ഒരാളോടും ഒരു തരത്തിലും വൈരാഗ്യ ബുദ്ധി ഒന്നും ഇല്ല അർജുനൻ. അതുകൊണ്ടാണ് അർജുനൻ ഇങ്ങനെ ചിന്തിക്കുന്നത്. പിന്നെന്താ പറയണത്? പാപം. ഇനി അർജുനൻ പറയാണ് പാപമേവാശ്രയേതസ്മാൻ ഹത്വൈതാനാതതായിനഃ തസ്മന്നാർഹവയം ഹന്തും ധാർതരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്ര പുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ അർജുനൻ പറയാണ് ഇവരെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? പാപം കിട്ടും. കാരണം ഇവരൊക്കെ ഹിംസിക്കാന്ന് പറയുന്നത് നമുക്ക് ഉചിതമായിട്ടുള്ള കാര്യമല്ല. അല്ലയോ മാധവ, ഇവിടെ ഭഗവാനെ വിളിക്കാണ് മാധവ. ലക്ഷ്മി ദേവിയുടെ ഭർത്താവായതുകൊണ്ട് ഭഗവാൻ എന്തെന്ന് വിളിക്കുന്നുണ്ട്? മാധവ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ബന്ധുക്കളെയൊക്കെ കൊന്നിട്ട് നമുക്ക് എന്ത് സുഖം കിട്ടാനാണ്? നമ്മൾ എന്തിനാണ് നമുക്കത് ചെയ്യേണ്ട ആവശ്യം? അപ്പൊ അങ്ങനെ ചെയ്താൽ നമുക്ക് പാപമായിരിക്കില്ലേ ഫലം എന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പൊ എന്താ പറയണത്? വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് 6 തരത്തിലുള്ള അക്രമികളെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല എന്നാ പറയുന്നത്. അതാരൊക്കെയാണ്? ഒന്ന് വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നത്, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറ, അന്യന്റെ ഭാര്യ അപഹരിക്കുക. അപ്പൊ ഈ 6 തരം അക്രമികൾ ഇവരെ ഉടനെ വധിക്കണം. അതുകൊണ്ട് പാപമില്ല എന്നാ പറയുന്നത്. ഏതൊക്കെയാണ് പറയണത്? ഒന്ന് വിഷം കൊടുക്കുക, വീടിന് തീ വെക്കുന്നത്, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവര്, സ്വത്ത് കൊള്ളയടിക്കുന്നവര്, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നത്. ഈ 6 പ്രവർത്തികളും ആര് ചെയ്തിട്ടുണ്ട്? ദുര്യോധനാദികൾ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഭീമന് വിഷം കൊടുത്തിട്ടുണ്ട് ഭക്ഷണത്തില്. പിന്നെ വീടിന് തീ വെക്കാനായിട്ട് അരക്കില്ലം കത്തിക്കാൻ നോക്കിയത്, പിന്നെ മാരകായുധങ്ങൾ കൊണ്ട് ഇവർ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്, സ്വത്ത് കൊള്ളയടിക്കുക, പിന്നെ ഭൂമി കയ്യേറുക, പിന്നെ അന്യന്റെ ഭാര്യ അപഹരിക്കുക. ദ്രൗപദിയോട് വളരെ മോശമായിട്ടൊക്കെ പെരുമാറിയിട്ടുള്ള കാര്യങ്ങളിൽ. അപ്പൊ ഇത്തരം പ്രവർത്തികളെല്ലാം ആര് ചെയ്തിട്ടുണ്ട്? ദുര്യോധനാദികൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള അക്രമികളെ ഉടനെ തന്നെ വധിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ 6 തരം അക്രമികളെ കുറിച്ച് പറഞ്ഞു. ഇനി അർജുനൻ പറയാണ് കുടുംബ പാരമ്പര്യമൊക്കെ നശിച്ചു പോകില്ലേ? അധർമാഭിഭവാത് കൃഷ്ണ പ്രതിശന്തി കുലസ്ത്രീയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കര. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. സ്ത്രീകൾ ദുഷിച്ചു പോയാൽ എന്താ സംഭവിക്കുന്നത്? ആർക്കും വേണ്ടാത്ത കുട്ടികള് ജനിക്കും. അപ്പൊ വൃഷ്ണികുലത്തിൽ പിറന്നവൻ, അപ്പൊ കുടുംബ പാരമ്പര്യം എല്ലാം നശിച്ചു പോകില്ലേ? കാരണം നമുക്കറിയാം, ഒരു യുദ്ധം നടക്കുമ്പോ എങ്ങനെയാണ്? ഏതൊരു കുടുംബത്തെയാലും ഒരു രാജ്യത്തിനൊരു പ്രതിസന്ധി വന്ന് യുദ്ധം നടക്കുമ്പോ എല്ലാ വീട്ടിലെയും മുതിർന്ന പുരുഷന്മാരൊക്കെ എന്ത് ചെയ്യും? ആ യുദ്ധത്തിന് വേണ്ടിയിട്ട് പോകൂല. യുദ്ധത്തില് രാജാവിനെ സഹായിക്കാനായിട്ട് പോകും. അപ്പൊ സ്വാഭാവികമായിട്ടും സ്ത്രീകളും കുട്ടികളും മാത്രമായിരിക്കും വീട്ടിലുണ്ടായിരിക്കുന്നത്. അപ്പൊ അവരെ സംരക്ഷിക്കാനായിട്ട് ആളില്ലാതെ വരും. അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? സ്ത്രീകളൊക്കെ ദുഷിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് കുടുംബ പാരമ്പര്യമൊക്കെ നശിച്ചു പോകില്ല. അപ്പൊ അതുകൊണ്ട് യുദ്ധം വേണ്ട എന്നാണ് ഇവിടെ ആര് ചിന്തിക്കുന്നത്? അത് അർജുനന്റെ പ്രയാസമാണ്. അതപ്പോ യുദ്ധത്തിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് അർജുനൻ ചിന്തിക്കുകയാണ് ഇവിടെ. അപ്പൊ അതുകൊണ്ട് അർജുനൻ എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല? തീരുമാനം എടുക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കാണ്. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ അവരെ ജയിക്കുന്നതാണോ അവരെ തോൽപ്പിക്കപ്പെടുന്നതാണോ ഏതാണ് നല്ലതെന്ന് അർജുനന് മനസ്സിലാകാൻ സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് പറയാണ് ധൃതരാഷ്ട്ര പുത്രന്മാരെയൊക്കെ വധിച്ചിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോന്ന്. അപ്പൊ ഈ യുദ്ധം നമ്മളെ മുന്നിൽ നിൽക്കാണ്. പക്ഷെ ഇവരെ വധിച്ചിട്ട് നമ്മൾ നിൽക്കുന്നോണ്ട് യാതൊരു അർത്ഥവും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തീരുമാനിക്കാൻ സാധിക്കുന്നില്ല എന്ന്
അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പൊ ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്ത പ്രതികരണങ്ങളെ കുറിച്ച് പറയാണ്. ഫസ്റ്റ് നമ്മളിവിടെ ധൃതരാഷ്ട്രയാണ് കാണുന്നത് അല്ലെ. ധൃതരാഷ്ട്ര എന്താ ചോദിക്കുന്നത്? എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അപ്പൊ അവിടെ എന്താണ് നടക്കുന്നത്, എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് അറിയാനുള്ള ഒരു ആകാംക്ഷയിലാണ് ആര് നിൽക്കുന്നത്? ധൃതരാഷ്ട്ര നിൽക്കുന്നത്. അർജുനനാണെങ്കിലോ ഇവരൊക്കെ കണ്ടിട്ട് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ വിഷമിച്ച് നിൽക്കാണ് ഇവിടെ ആര്? അർജുനൻ. ദുര്യോധനാണെങ്കിലോ ഏതെങ്കിലും വിധത്തിൽ അർജുനനെ തോൽപ്പിച്ച് ആ രാജ്യം കൈയടക്കാൻ വേണ്ടിയിട്ടാണ് ആര് നിൽക്കുന്നത്? ദുര്യോധനൻ നിൽക്കുന്നത്. അപ്പൊ ഓരോരുത്തരുടെ ആ മനോഭാവമാണ് നമുക്ക് അവിടെ മനസ്സിലാകുന്നത്. അഹോ മത്തബഹത് പാപം അഹോ ബത്തമഹത് പാപം കർത്തും വ്യവസിതാ വയം യത്രാജ്യാസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഹ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്, രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പൊ എന്താ പറഞ്ഞത്? എന്തൊരു മഹാപാപത്തിനാണ് നമ്മളെല്ലാം ഒരുങ്ങി പുറപ്പെട്ടിട്ടുള്ളത് അല്ലെ. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി, നമുക്ക് രാജ്യം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വന്തം ജനങ്ങളെ വധിക്കാൻ നോക്കുക. അപ്പൊ അർജുനൻ അത് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. അപ്പൊ അർജുനൻ പറയാണ് നമ്മൾ ചെയ്യാൻ പോയത് വലിയൊരു പാപമാണ്. അപ്പൊ അവര് ചെയ്യുന്നതിനെ കുറിച്ചൊന്നും അർജുന ചിന്തിക്കുന്നില്ല. അർജുനെ പറ്റിയാണ് ചിന്തിക്കുന്നത്. കാരണം നമ്മൾ ചെയ്യാൻ പോയത് വലിയൊരു തെറ്റ് ചെയ്യാനാണ് നമ്മൾ പോയത്. നമുക്ക് ആ രാജ്യം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വന്തം ജനങ്ങള്, കാരണം കൂടപ്പിറപ്പുകളാണ് അല്ലെ, സ്വന്തം അച്ഛന്റെ അനിയന്റെ മക്കൾ എന്ന് പറഞ്ഞാൽ സ്വന്തം നമ്മളെ സഹോദരങ്ങൾ തന്നെയാണ്. അപ്പൊ അവരെയൊക്കെ വധിക്കാൻ നമ്മൾ നോക്കാന്ന് പറഞ്ഞാൽ വലിയൊരു തെറ്റ്, മഹാപാപമല്ലേ നമ്മൾ ചെയ്യാൻ പോയതെന്ന് അർജുനൻ ആരോട് ചോദിക്കാണ്? ഇവിടെ ഭഗവാനോട് ചോദിക്കാണ്. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർതരാഷ്ട്രാരണേ ഹന്യോ തന്മേ ക്ഷേമതരം ഭവേത്. ധാർതരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പൊ ഈ ധൃതരാഷ്ട്രപുത്രന്മാരോട് ദുര്യോധനാദികളോട് പൊരുതുന്നതിനേക്കാളും നല്ലത് നിരായുധനായിട്ട് കയ്യിൽ ആയുധമില്ലാതെ നിൽക്കുന്ന സമയത്ത് അവര് പ്രതിരോധമൊന്നും ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കാത്ത സമയത്ത് അവരെന്നെ വധിച്ചോട്ടെ. അപ്പൊ എനിക്ക് യുദ്ധം ചെയ്യാൻ ആഗ്രഹമില്ലാതെ ഞാൻ നിൽക്കുന്ന സമയത്തോ എന്റെ കയ്യിൽ ആയുധം ഇല്ലാതിരിക്കുന്ന സമയത്തോ അവരെന്നെ വധിച്ചോട്ടെ. സാധാരണ ക്ഷത്രിയന്മാര് യുദ്ധത്തിന്റെ നയം എന്താണ്? കയ്യിൽ ആയുധം ഇല്ലെങ്കിലും യുദ്ധം ചെയ്യാൻ താല്പര്യം ഇല്ലെങ്കിലും അവരോട് പ്രതിരോധിക്കാൻ പാടില്ല, അവരായിട്ട് യുദ്ധം ചെയ്യാൻ പാടില്ല എന്നാണ് നിയമം. പക്ഷെ അർജുനൻ പറയണ ആ നിയമം പാലിക്കേണ്ട, അങ്ങനെയുള്ള സമയത്ത് അവരെന്നെ വധിച്ചാലും വിരോധമില്ല, എന്നാലും എനിക്ക് എന്തിനും താല്പര്യമില്ല, യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമില്ല അർജുനൻ പറയാണ്. അപ്പൊ ഇനി സഞ്ജയൻ പറയാണ് ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ. അപ്പൊ സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയാണ് എന്ത്? ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ ഫസ്റ്റ് സഞ്ജയന്റെ അടുത്ത് ധൃതരാഷ്ട്ര ചോദിക്കുകയുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഇപ്പൊ പറയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അർജുനൻ എന്ത് ചെയ്തു? ആ രണാങ്കണത്തില് തന്റെ വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ചിട്ട് അത്യന്തം ദുഃഖത്തോടെ തേരില് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് തേരിലിരിക്കാന്ന് ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഈ അധ്യായത്തിന് നമ്മള് അർജുനന്റെ വിജയത്തിന്റെ കാരണങ്ങൾ കൂടി നമ്മൾ തെരഞ്ഞെടുക്കുകയാണ് ഇതില്. അപ്പൊ അർജുനൻ വിജയിക്കുന്നു പറയാനായിട്ട് 9 കാരണങ്ങൾ പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്നും കൂടി നമുക്ക് നോക്കാം. ഒന്നാമത് നമ്മൾ പറഞ്ഞു ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നാണ് അല്ലെ ഫസ്റ്റ് ശ്ലോകം പറയുന്നത്. അപ്പോ ആ കുരുക്ഷേത്ര ഭൂമി, യുദ്ധം ചെയ്യാൻ തെരഞ്ഞെടുത്ത ഭൂമി എന്താണ്? ധർമ്മഭൂമിയാണ്. അവിടെ ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. അപ്പൊ ആരുടെ ഭാഗത്താണ് ധർമ്മം? ആരുടെ ഭാഗത്താണ് ധർമ്മം നിൽക്കുന്നത്? ധർമ്മം നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ധർമ്മക്ഷേത്രത്തിലാണ് അവിടെ യുദ്ധം നടക്കുന്നത് കൊണ്ട് തന്നെ അർജുനൻ വിജയിക്കുന്നാണ് പറയുന്നത്. രണ്ടാമത്തത് ദിവ്യമായിട്ടുള്ള രഥം. അർജുനന്റെ രഥം എന്ന് പറയുന്നത് അഗ്നിദേവൻ സമ്മാനിച്ച രഥമാണ്. ഈ വെള്ളക്കുതിരകളെ പൂട്ടിയിട്ടുള്ള അഗ്നിദേവൻ സമ്മാനിച്ച രഥമാണിത്. ആ രഥത്തിന് 3 ലോകങ്ങളിലും വിജയം മാത്രമേ കൈവരിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതും ആരുടെ വിജയത്തിന്റെ ലക്ഷണമാണ്? അർജുനന്റെ വിജയത്തിന്റെ കാരണമാണ്. പിന്നെ ആ രഥത്തിന്റെ മുകളിൽ നമ്മളൊരു കൊടി കാണുന്നുണ്ട്. ആ കൊടിമേൽ നമ്മൾക്ക് ആരെ കാണാം? ഹനുമാനെ കാണാൻ സാധിക്കും. ഹനുമാന്റെ കൊടിയടയാളം, ആ കൊടിയടയാളം കാണുന്നുണ്ട് അല്ലെ. അപ്പൊ ഹനുമാൻ ആരാണ്? നമുക്കറിയാം ഭഗവാന്റെ ദാസനാണ് അല്ലെ. ഭഗവാന്റെ ദാസനാണ്. ഭഗവാൻ ശ്രീരാമസ്വാമിയായിട്ട് അവതരിച്ച സമയത്ത് രാമരാവണ യുദ്ധത്തില് ഭഗവാനെ സഹായിച്ചത് ആരായിരുന്നു? ഹനുമാനായിരുന്നു. അതേപോലെ തന്നെ ആരുണ്ട്? ഇവരുടെ സഹായത്തിന് ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം. കൊടിയുമേല്
ഹനുമാൻ സ്വാമിയുടെ അടയാളുണ്ട്. പിന്നെ ശംഖുനാദം, അവരുടെ ശംഖുകള് ദിവ്യമായിട്ടുള്ള ശംഖുകളാണ് നമ്മൾ പറഞ്ഞു. പിന്നെ അർജുനന്റെ വില്ല് ഗാണ്ഡീവം, അതും എന്താണ് അമ്പൊഴിയാത്ത എന്താ പറയാ നാഴി എന്നല്ല പറയുന്നത്, ശരങ്ങൾ എപ്പോഴും അതിലിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഗാണ്ഡീവം വിജയം മാത്രം നൽകുന്നതാണ്. പിന്നെ മോക്ഷത ഏകാദശിയാണ്. പിന്നെന്താണ് ഭഗവാൻ കൂടെയുണ്ട്. ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ ആരുണ്ടാവും? ലക്ഷ്മി ദേവി ഉണ്ടാവും കൂടെ. പിന്നെ തെക്തജീവിതം എന്ന് വെച്ചാൽ എന്താണ്? അതായത് ദുര്യോധനൻ പറയുന്നുണ്ട് ആരൊക്കെയാണ് തനിക്ക് വേണ്ടിയിട്ട് ജീവൻ കളയാൻ വേണ്ടിയിട്ട് തയ്യാറായി വന്നിരിക്കുന്നത് എന്നാ പറയുന്നത്. അപ്പൊ അതായത് ദുര്യോധനൻ അറിയാം ഇവരെല്ലാവരും മരണപ്പെടുന്നു. അപ്പൊ എല്ലാവരും മരണപ്പെടുമ്പോ സ്വാഭാവികമായിട്ട് ആരുടെ വിജയമായിട്ട് മാറാണ്? അർജുനന്റെ വിജയമായിട്ട് മാറണം. അപ്പൊ ഈ 9 കാരണങ്ങളും കൂടിയിട്ട് അതില് പറയുന്നത് അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. പിന്നെ നാം ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, നാം വാസ്തവത്തിൽ നമ്മുടെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ്. ആകയാൽ നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ വ്യാപൃതമാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇന്ദ്രിയങ്ങളും എന്ത് സംഭവിക്കാണ്? ഭഗവാന്റെ സ്മരണയിലുണ്ട്. അപ്പൊ നമ്മൾ പ്രവർത്തിക്കുന്നത് നമ്മുടെ ശരീരം കൊണ്ടല്ല, മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ ഇന്ദ്രിയങ്ങളും സ്വാഭാവികമായിട്ട് എന്ത് വരണം? ഭഗവാന്റെ സ്മരണയിൽ വരാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ നിരന്തരം ഭഗവത് സ്മരണകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഭഗവത്ഗീത പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ ഉണ്ടാകും. സ്വാഭാവികമായിട്ടും നമ്മളെ ഇന്ദ്രിയങ്ങളും അതിലേക്ക് മാറും എന്നാണ് പറയുന്നത്. ഭഗവത്ഗീത മഹാത്മ്യം ഒരു കഥയാണിത്. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്തിട്ട് നമുക്കിത് പറയാം കേട്ടോ. ലാസ്റ്റ് നോക്കാം, അല്ലെങ്കിൽ സമയം നിങ്ങൾ ലേറ്റ് ആവില്ല, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ആദ്യം നോക്കാം. കുറച്ചു പേരെ കാണുന്നുള്ളല്ലോ, ബാക്കിയുള്ളവരൊക്കെ വീഡിയോ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണോ? ഹരേ കൃഷ്ണ. മനസ്സിലായോ? പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായി. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക് ആദ്യം തന്നെ. ധൃതരാഷ്ട്രയുടെ മന്ത്രിയുടെ പേരെന്താണ്? ഭഗവാന്റെ ശക്തിയുടെ പേര്? ഭീമന്റെ ശംഖിന്റെ പേരെന്തായിരുന്നു? അർജുനന്റെ ശംഖി? ദേവദത്തം. വില്ലിന്റെ പേരെന്താണ്? യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ പറയുന്ന 5 കാരണങ്ങൾ ഏതൊക്കെയായിരുന്നു? ക്ലാസ് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അത് ഭഗവാനെ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് അർജുനൻ പറയുന്ന 5 കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? 1 പറഞ്ഞു മൃദുല ഹൃദയത്വം പറഞ്ഞു. 2 നമ്മൾ എന്ത് പറഞ്ഞു? ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങൾ പറഞ്ഞു. 3-മത്തെ ചോദിച്ചു പാപമല്ലേ എന്ന് ചോദിച്ചു അല്ലെ അർജുനൻ? ഇവരൊക്കെ പാപമല്ലേ എന്ന് ചോദിച്ചു. 4-മത്തെ നമ്മൾ പറഞ്ഞു. 4-മത്തെ കുടുംബ പാരമ്പര്യം. അത് കാരണം കൊണ്ട് തീരുമാനങ്ങളൊന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അർജുനൻ അത് നമ്മൾ പറഞ്ഞു അല്ലെ. ഇതിനിടയിൽ ആരെങ്ങാണ്ട് 5 കാര്യങ്ങൾ ഈശ്വരൻ പരമാത്മാവ് എന്നൊക്കെ പറയണ്ടായിരുന്നല്ലോ, അത് എന്താണ് പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഞാൻ കേട്ടുട്ടോ. ഇനി 6 തരം അക്രമികൾ ആരൊക്കെയാണ്? വീടിന് തീ കൊടുക്കുന്നത്, ആരവങ്ങൾ കൊണ്ട് സ്വത്ത് കൊള്ളയടിക്കുന്നത്, ഭൂമി കയ്യേറുന്നവർ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. അപ്പൊ ഏതൊക്കെയാണ്? ഫസ്റ്റ് നമ്മൾ പറഞ്ഞു വിഷം നൽകുന്നവൻ, വീട് കയ്യേറുന്നവൻ, സ്വത്ത് കയ്യേറുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, മാരകായുധം പ്രവർത്തിക്കുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. തരത്തിലാണ് അക്രമികൾ എന്ന് പറഞ്ഞു നമ്മൾ അല്ലെ. ഇനി അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങൾ ഏതൊക്കെയാ നമ്മൾ പറഞ്ഞത്? കർമ്മക്ഷേത്രം, ഹനുമാന്, ശംഖനാദം, അർജുനന്റെ വില്ല്, ഏകാദശി, ഭാഗ്യലക്ഷ്മി, മോക്ഷ ഏകാദശി, ഭാഗ്യലക്ഷ്മി, ഋഷികേശൻ.
ഏതൊക്കെയാണ് ഫസ്റ്റ് ഒന്നും കൂടി ഞാൻ പറയാം. ഒന്നാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞു, ഫസ്റ്റത്തെ ശ്ലോകത്തിൽ പറഞ്ഞു ധർമ്മക്ഷേത്രാണെന്ന് പറഞ്ഞു അല്ലെ, കുരുക്ഷേത്ര ഭൂമി ധർമ്മഭൂമിയാണെന്ന് പറഞ്ഞു. രണ്ടാമത്തത് ദിവ്യരഥം പറഞ്ഞു. രഥത്തില് ഹനുമാന്റെ കൊടിയടയാളുണ്ട്, കപിധ്വജ പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു അർജുനന്റെ പറഞ്ഞു. പിന്നെ ദിവ്യമായിട്ടുള്ള ശംഖുകൾ പറഞ്ഞു. പിന്നെ ഏകാദശി ദിവസമാണ് നടക്കുന്നത്. പിന്നെ ഭഗവാൻ കൂടെയുണ്ട്. ഭഗവാൻ ഉണ്ടെങ്കിൽ ആര് കൂടിയുണ്ട്? ലക്ഷ്മി ദേവി കൂടിയുണ്ട്. പിന്നെ രക്തജീവിതം, എല്ലാവരും ജീവിതം കൊടുക്കാൻ വേണ്ടിട്ട് വന്നിരിക്കുന്നവരാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ 9 പോയിന്റുകൾ നമ്മൾ കണ്ടു. പിന്നെ ഭഗവത്ഗീതയിൽ ആകെ എത്ര ശ്ലോകങ്ങളാണുള്ളത്? 700 ശ്ലോകങ്ങൾ. എത്ര അധ്യായങ്ങളുണ്ട്? 18 അധ്യായങ്ങളുണ്ട്. അതില് 1 മുതൽ 6 വരെയുള്ള അധ്യായത്തിനെ നമ്മൾ എന്തെന്നാ പറയുന്നത്? കർമ്മയോഗം. 7 മുതൽ 12 വരെ ഭക്തിയോഗം. 13 മുതൽ 18 വരെ എട്ടാമത്തെ ആൻസർ കിട്ടിയല്ലോ. 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കർമ്മം. അപ്പൊ 5 വിഷയങ്ങളാണ് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഒന്ന് ഈശ്വരൻ, ജീവാത്മാവ്, കർമ്മം. ഇന്നടുത്ത അധ്യായത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ ആർക്കെങ്കിലും? മനസ്സിലായോ? ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ 5 കാരണങ്ങൾ ഒന്നുകൂടി പറയണം. അതേതൊക്കെയാണ്? ഫസ്റ്റത്തെ നമ്മൾ പറഞ്ഞു മൃദുല ഹൃദയത്വം, അർജുനന്റെ എല്ലാവരോടുള്ള ഒരു മൃദുല മനോഭാവം. രണ്ടാമത്തത് മൂന്നാമത്തത് പാപം ചോദിച്ചു അർജുനൻ. നാലാമത്തത് കുടുംബ പാരമ്പര്യം എന്ന് പറഞ്ഞു. അഞ്ചാമത്തത് പറഞ്ഞത് അതുകൊണ്ട് അർജുനന് തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥ. മനസ്സിലായോ? മനസ്സിലായി. ഇത്ര സ്പീഡിൽ ക്ലാസ് പോകുന്നോണ്ട് വിരോധമില്ലല്ലോ, നമുക്ക് പറ്റുന്നില്ല, ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, 1ാമത്തെ അധ്യായത്തിന്റെ മഹാത്മ്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. കുഴപ്പമുണ്ടോ? ഒരു 15 മിനിറ്റ് കൂടി ലേറ്റ് ആയ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. 1ാമത്തെ അധ്യായത്തിന്റെ മഹാത്മ്യം നമ്മൾ പറഞ്ഞു, ശ്രവണത്തിന്റെ മഹാത്മ്യം എന്ന് പറഞ്ഞിട്ട് ഒരു സ്ലൈഡ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ലാസ്റ്റ് ഒരു കഥയാണത്. അതായത് നമ്മള് സുശർമ്മൻ എന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മണന്റെ കഥയാണ് പറയുന്നത്. സ്ലൈഡ് കാണിക്കുന്നു കൂടി. സുശർമ്മൻ എന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മണന്റെ കഥയാണ്. അതാണ് ഗീതാ മഹാത്മ്യത്തിന്റെ കഥ പറയും. ഫസ്റ്റത്തെ അധ്യായത്തിന്റെ സുശർമ്മൻ എന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മണൻ. പക്ഷെ ബ്രാഹ്മണനായിരുന്നു എന്ന് മാത്രമുള്ളൂ, വേദജ്ഞാനം ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, മറ്റുള്ളവരെ വേദനിപ്പിക്കാനായിട്ട് സ്വന്തം ആനന്ദം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. മറ്റുള്ളവരെ വേദനിപ്പിക്കുക എന്നുള്ളതായിരുന്നു ആളുടെ, ആ ബ്രാഹ്മണനായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ മെയിൻ ഹോബി. ഹരേ കൃഷ്ണ. അപ്പൊ ദാനം നൽകിയില്ല, ഭഗവാന്റെ നാമം ഉച്ചരിക്കില്ല. ഒരു ബ്രാഹ്മണന് വേണ്ട യാതൊരു ഗുണങ്ങളും പറയാനില്ല അദ്ദേഹത്തിന്. പക്ഷെ എങ്കിലും ജന്മന അദ്ദേഹം ബ്രാഹ്മണനാണ്, അത്രേ ഉള്ളൂ. ഇലകൾ വിറ്റിട്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഈ സുശർമ്മൻ എന്ന് പറഞ്ഞ വ്യക്തി ഇലകൾ വിറ്റ് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ വിറ്റ് കിട്ടുന്ന പണം മുഴുവനും എന്താണ്, ഇതേപോലെ തന്നെ നല്ല പ്രവർത്തികൾക്ക് വേണ്ടിയല്ല അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം തോട്ടത്തില് ഇല പറിക്കാനായിട്ട് പോയപ്പോ അവിടെ ഒരു പാമ്പിന്റെ കടിയേറ്റ് അദ്ദേഹം മരിക്കുകയാണ് ചെയ്യുന്നത്. ഈ സുശർമ്മൻ എന്ന് പറഞ്ഞ ആ ബ്രാഹ്മണൻ മരണപ്പെട്ടു. ആ മരണപ്പെട്ടിട്ട് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, നമ്മൾ പാപം ചെയ്തതിന്റെ ഫലമായിട്ട് നമ്മൾ എവിടേക്കായിരിക്കും പോകേണ്ടി വരുന്നത്? നരകത്തിലേക്ക് പോകേണ്ടി വരും അല്ലെ. ആ നരകത്തിൽ പോയി കുറേ നരകത്തിൽ പോയിട്ട് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. ആ ശിക്ഷ അനുഭവിച്ചതിന് ശേഷം വീണ്ടും എന്തായിട്ട്, സാധാരണ നമ്മൾ പറഞ്ഞു ഒരു മനുഷ്യജന്മം ലാസ്റ്റ് ജന്മാണെന്ന് നമ്മൾ പറഞ്ഞു. ഇന്നലെ നമ്മുടെ അധ്യായത്തിൽ നമ്മൾ ഇന്നലെ ഓറിയന്റേഷൻ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു അല്ലെ, മനുഷ്യജന്മം ലാസ്റ്റ് ജന്മാണെന്ന്. പക്ഷെ ഇദ്ദേഹം ഒരു മനുഷ്യജന്മം കിട്ടി ഒരു ബ്രാഹ്മണനായിട്ട് ജന്മം എടുത്തിട്ടും എന്ത് ചെയ്തില്ല? യാതൊരു വിധത്തിലുള്ള നല്ല പ്രവർത്തികളും ചെയ്തില്ല. മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തിയിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ നരകത്തിൽ പോയിട്ട് കുറെ ശിക്ഷകൾ അനുഭവിച്ചതിന് ശേഷം വീണ്ടും ജന്മം എടുക്കേണ്ടി വന്നു. ആ ജന്മം ആരുടെ ആയിരുന്നു? ഒരു കാളയുടെ ജന്മമായിട്ടാണ് എടുക്കേണ്ടി വന്നത്.
അങ്ങനെ ഒരു കാളയായിട്ട് ജന്മം എടുത്തു. ആ കാളയെ ഒരു യജമാനൻ മേടിച്ച് അതിനെന്തിനാ ഉപയോഗിച്ച ഭാരം ചുമക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അത്രയും ചത്ത് പണിയെടുക്കാൻ വേണ്ടിയിട്ട് ആ കാളനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ചെയ്ത്. അങ്ങനെ ആ കാള പണി ചെയ്ത് ഒരു ദിവസം മാർക്കറ്റിൽ തളർന്ന് വീണ്. അപ്പൊ തളർന്ന് വീണപ്പോ ആ മാർക്കറ്റിൽ ഉള്ള എല്ലാവർക്കും എന്താ പറയാ കാളയോട് വളരെ സഹതാപം തോന്നും. അപ്പൊ എല്ലാവർക്കും അത് തോന്നുമ്പോ എല്ലാവരും എന്ത് പറയാണ്, ഞാൻ എന്തെങ്കിലും പുണ്യപ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം ആർക്ക് കിട്ടിക്കോട്ടെ, ഈ കാളയ്ക്ക് കിട്ടിക്കോട്ടെ എന്ന് അവിടെ നിൽക്കുന്ന ഓരോരുത്തരും പറയും. അങ്ങനെ ആ കൂട്ടത്തിൽ ഒരു വേശ്യാ സ്ത്രീ ഉണ്ടായിരുന്നു. അപ്പൊ അവരും പറഞ്ഞു, ഞാനും എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ പുണ്യപ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം ആർക്ക് കിട്ടട്ടെ, ഈ കാളയ്ക്ക് കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ കാള പക്ഷെ ചത്തുപോയി. അങ്ങനെ വീണ്ടും എവിടേക്ക് പോകാണ്, മൃത്യുദേവന്റെ അടുത്തേക്ക് പോകും. പക്ഷെ ഇപ്രാവശ്യം എന്താണ്, ഈ കാള അവിടെ ചെന്നപ്പോ ഈ കാളയ്ക്ക് കുറെ പുണ്യങ്ങൾ കിട്ടി അല്ലെ. ആ പുണ്യങ്ങൾ കിട്ടിയതിന്റെ ഫലമായിട്ട് ഈ കാള പുണ്യങ്ങളൊക്കെ അനുഭവിച്ചിട്ട് ഈ കാളയ്ക്ക് വീണ്ടും എന്ത് ജന്മം തന്നെ കിട്ടി, മനുഷ്യജന്മം തന്നെ കിട്ടും. അപ്പൊ യമരാജൻ പറയാണ്, നിനക്ക് ഇത്രയും നല്ലൊരു ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഉത്കൃഷ്ട കുടുംബത്തിൽ ഒരു ബ്രാഹ്മണനായിട്ടാണ് വീണ്ടും ആ കാള ജന്മം കിട്ടിയത്. ഇപ്പൊ പറയാണ്, അതിലൊരു വേശ്യാസ്ത്രീയുടെ അനുഗ്രഹം കൊണ്ടാണ് നിനക്ക് ഈ ഒരു കുടുംബത്തില് ജന്മം എടുക്കാനായിട്ട് സാധിച്ചതെന്ന് യമൻ പറയുമ്പോ ആ കാളയ്ക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് എനിക്ക്, മറ്റുള്ളവരൊക്കെ നമുക്ക് ഓക്കെ, പക്ഷെ ഒരു വേശ്യാസ്ത്രീയുടെ പുണ്യം കൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു ജന്മം കിട്ടി എന്ന് പറയുമ്പോ മനസ്സിലാവില്ല. പക്ഷെ അതിനുശേഷം ആ കാള ജന്മം എടുത്തതിന് ശേഷം, കാള ഒരു ബ്രാഹ്മണനായിട്ടല്ല വീണ്ടും ജന്മം എടുക്കുന്നത്, വന്നിട്ട് ഈ വേശ്യാസ്ത്രീ അന്വേഷിച്ചു പോകാണ്. അങ്ങനെ ആ സ്ത്രീയെ കണ്ടുപിടിക്കും. ആ സ്ത്രീയോട് ചോദിക്കാണ്, നിങ്ങൾ എന്ത് പുണ്യപ്രവൃത്തിയാണ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോ പറയാണ്, എനിക്കറിയില്ല, പക്ഷെ എന്റെ വീട്ടിലൊരു തത്തയുണ്ട്. ആ തത്ത ഡെയിലി രാവിലെ എന്തോ ചൊല്ലുന്നത് ഞാൻ കേൾക്കാറുണ്ട്. അത് കേൾക്കുമ്പോ എന്റെ മനസ്സിൽ ഭയങ്കര മനസാന്തരം വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷവും സമാധാനമൊക്കെ എനിക്ക് അറിയാറുണ്ട്. അപ്പോ ആ തത്തയോട് ചോദിക്കാന്ന് പറഞ്ഞിട്ട് അവിടേക്ക് ചെല്ലാണ്. അപ്പൊ ആ തത്ത പറയാണ്, ആ തത്ത എന്നും എന്താണ് ചൊല്ലുന്നത്, ആ തത്ത ഡെയിലി ഭഗവത്ഗീതയുടെ ഫസ്റ്റത്തെ അധ്യായം, അതായത് ആ തത്ത ഇതിനു മുന്നേ എന്തായിരുന്നു, ഈ തത്തയും ഇതേപോലെ തന്നെ തന്റെ പൂർവ്വജന്മത്തെ കുറിച്ച് പറയാണ്. തത്തയും എന്തായിരുന്നു ഇതിനു മുന്നേ ഈ പറഞ്ഞ തത്തയെ ഏതാണ് ഒരു ആശ്രമത്തില് തത്തയെ കൊണ്ടുപോവാണ് ചെയ്യുന്നത്. കൊണ്ടുവന്നിട്ട് ആ തത്ത ഈ ആശ്രമത്തിൽ ഇരുന്നിട്ട്, കുറച്ചുണ്ട് ഞാനത് കട്ട് ചെയ്തതാണ് കേട്ടോ കുറച്ച്. ആ തത്തയുടെ കഥ ഇതേപോലെ തന്നെ പറയുന്നുണ്ട്. വേറൊരു ജന്മം കിട്ടി, അതിനുശേഷം പിന്നെ ആശ്രമത്തിൽ വരുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ ആശ്രമത്തിൽ നിൽക്കുമ്പോ ആശ്രമത്തിലെ നിവാസികള് അവിടുത്തെ മക്കൾക്ക് ഭഗവത്ഗീതയുടെ അധ്യായങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ഡെയിലി ഈ തത്ത കേൾക്കും. അത് കേട്ട് ഈ തത്ത പഠിച്ചു. പക്ഷെ ആ തത്തയെ അവിടെ നിന്നൊരു കള്ളൻ മോഷ്ടിച്ച് ഈ സ്ത്രീക്ക് വിറ്റു. പക്ഷെ ഈ സ്ത്രീയുടെ അടുത്ത് വന്നിട്ടും ഈ തത്ത എന്ത് ചെയ്തില്ല, ഈ ഭഗവത്ഗീത എന്നും പഠിച്ച ശ്ലോകങ്ങൾ ഉണ്ടല്ലോ, അത് എന്നും ഡെയിലി രാവിലെ ചൊല്ലിക്കൊണ്ടിരുന്നു. അപ്പൊ ഇതാര് കേൾക്കാണ്, ഈ സ്ത്രീയും കേൾക്കാണ്. അപ്പൊ ഈ സ്ത്രീക്ക് സ്വാഭാവികമായിട്ടും അത് കേട്ട് മാനസാന്തരം വരാണ്. അതിന് ആ ശ്ലോകങ്ങൾ കേട്ട് എന്ത് സംഭവിക്കും, നമുക്ക് ഉള്ളില് പരിശുദ്ധി വരാണ്. കാരണം ഭഗവത്ഗീത ശ്ലോകങ്ങൾ നിത്യം കേൾക്കുമ്പോ ശ്രവണത്തിന്റെ പ്രാധാന്യമാണ് അവിടെ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ ഡെയിലി ഭഗവത്ഗീത ശ്ലോകങ്ങൾ കേട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കറിയാതെ നമ്മൾക്ക് പരിശുദ്ധി ഉണ്ടാകും. അപ്പോ ഈ കഥ കേട്ടിട്ട് അപ്പൊ ഇത് മനസ്സിലാക്കിയപ്പോ ഇതിന്റെ ആ പാഠം ഉൾക്കൊണ്ട് അതിന്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അധ്യായം 1 വായിക്കാനായിട്ട് തുടങ്ങാണ്. ഈ ബ്രാഹ്മണനും വായിക്കാനായിട്ട് തുടങ്ങാണ്. അങ്ങനെ എന്താണ് മുക്താത്മാവായിട്ട് മാറാണ് ചെയ്യുന്നത്. അതാണ് 1 അധ്യായത്തിന്റെ മഹാത്മ്യം.